يا الله يا رحمن يا رحيم، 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 يا رحمن يا رحيم، يا الله يا رحمن يا رحيم، يا الله يا رحمن يا رحيم، يا الله يا رحمن يا رحيم. إن الله وملائكته يصلون على النبي، يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. بسم الله الرحمن الرحيم. وذكر شيخ الدارني رحمة الله عليه أنه سمع من مشايخ الحديث أن الدعاء مستجاب عند ذكر أسماء أهل بدر رضي الله عنهم، وقال مجرب، وقال غيره إن كثيرا من الأولياء لم تحصل له الولاية إلا بقراءة أسمائهم والتوسل بهم. اللهم لك الحمد حمدا دائما بدوامك وباقيا ببقائك. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد. اللهم إنا نسألك بسيدنا ومولانا محمد صلى الله عليه وسلم وسيدنا أبي بكر الصديق رضي الله عنه وسيدنا عمر بن الخطاب رضي الله عنه وسيدنا عثمان بن عفان رضي الله عنه وسيدنا علي بن أبي طالب رضي الله عنه وسيدنا طلحة بن عبيد الله رضي الله عنه وسيدنا الزبير بن العوام رضي الله عنه وسيدنا عبد الرحمن بن عوف رضي الله عنه وسيدنا سعد بن أبي وقاص رضي الله عنه وسيدنا سعيد بن زيد رضي الله عنه وسيدنا أبي عبيد زعمر بن الجراح رضي الله عنه وسيدنا أبي بن كعب رضي الله عنه وسيدنا الأخنس بن خبيب رضي الله عنه وسيدنا الأرقم بن أبي الأرقم رضي الله عنه وسيدنا سعد بن يزيد رضي الله عنه وسيدنا أنس بن معاذ رضي الله عنه وسيدنا أنس رضي الله عنه وسيدنا أنيس بن قتادة رضي الله عنه وسيدنا أوس بن ثابت رضي الله عنه وسيدنا أوس بن خولي رضي الله عنه وسيدنا أوس بن الصامت رضي الله عنه وسيدنا إياس بن أوس رضي الله عنه وسيدنا إياس بن البكير رضي الله عنه وسيدنا بجير بن أبي بجير رضي الله عنه وسيدنا بحاث بن ثعلبة رضي الله عنه وسيدنا البراء بن معرور رضي الله عنه وسيدنا بسبسة بن عمرو رضي الله عنه وسيدنا بشر بن البراء رضي الله عنه وسيدنا بشير بن سعد رضي الله عنه وسيدنا بلال بن رباح رضي الله عنه وسيدنا تميم مولى خراش رضي الله عنه وسيدنا تميم مولى بني غنم بن سلم رضي الله عنه وسيدنا تميم بن يعار رضي الله عنه وسيدنا ثابت بن أرقم رضي الله عنه وسيدنا ثابت بن ثعلبة رضي الله عنه وسيدنا ثابت بن خالد رضي الله عنه وسيدنا ثابت بن عمرو رضي الله عنه وسيدنا ثابت بن هزار رضي الله عنه وسيدنا ثعلبة بن حاتم رضي الله عنه وسيدنا ثعلبة بن عمرو رضي الله عنه وسيدنا ثعلبة بن عنمة رضي الله عنه وسيدنا ثقف بن عمرو رضي الله عنه وسيدنا جابر بن عبد الله بن رياب رضي الله عنه وسيدنا جابر بن عبد الله بن عمرو رضي الله عنه وسيدنا جبار بن صخر رضي الله عنه وسيدنا جبير بن عتيك رضي الله عنه وسيدنا جبير بن إياس رضي الله عنه وسيدنا الحارث بن أنس رضي الله عنه وسيدنا الحارث بن أوس بن رافع رضي الله عنه وسيدنا الحارث بن أوس بن معاذ رضي الله عنه وسيدنا الحارث بن حاتم رضي الله عنه وسيدنا الحارث بن خزمة رضي الله عنه وسيدنا الحارث بن خزمة رضي الله عنه وسيدنا الحارث بن أبي خزمة رضي الله عنه وسيدنا الحارث بن صمة رضي الله عنه وسيدنا الحارث بن عرفجة رضي الله عنه وسيدنا الحارث بن قيس رضي الله عنه وسيدنا الحارث بن قيس رضي الله عنه وسيدنا الحارث بن النعمان رضي الله عنه وسيدنا الحارث بن سراقة رضي الله عنه وسيدنا الحارث بن الهمي الأشجع الأنصاري رضي الله عنه وسيدنا حارثة بن نعمان رضي الله عنه وسيدنا حاتب بن أبي بلتعة رضي الله عنه وسيدنا حاتب بن عمرو رضي الله عنه وسيدنا الحباء بن المنذر رضي الله عنه وسيدنا حبيب بن الأسود رضي الله عنه وسيدنا حرام بن بنحان رضي الله عنه وسيدنا حريث بن زيد رضي الله عنه وسيدنا الحسين بن الحارث رضي الله عنه وسيدنا حمزة بن الهمي رضي الله عنه وسيدنا حمزة بن عبد المطلب رضي الله عنه وسيدنا خارجة بن زيد رضي الله عنه وسيدنا خالد بن البكير رضي الله عنه وسيدنا خالد بن قيس رضي الله عنه وسيدنا خباء بن الأرت رضي الله عنه
وسيدنا خباب مولى عتبة رضي الله عنه وسيدنا خبيب بن إثاب رضي الله عنه وسيدنا خناش بن قتادة رضي الله عنه وسيدنا خراش بن الصمة رضي الله عنه وسيدنا خريم بن فاتك رضي الله عنه وسيدنا خلاد بن رافع رضي الله عنه وسيدنا خلاد بن سويد رضي الله عنه وسيدنا خلاد بن عمرو رضي الله عنه وسيدنا خلاد بن قيس رضي الله عنه وسيدنا خليد بن قيس رضي الله عنه وسيدنا خليفة بن عدي رضي الله عنه وسيدنا خنيس بن حذافة رضي الله عنه وسيدنا خوات بن جبير رضي الله عنه وسيدنا خولي بن أبي خولي رضي الله عنه وسيدنا ذكوان بن عبيد رضي الله عنه وسيدنا ذو الشمالين بن عبد عمرو رضي الله عنه وسيدنا راشد بن المعلى رضي الله عنه وسيدنا رافع بن الحارث رضي الله عنه وسيدنا رافع بن جدد رضي الله عنه وسيدنا رافع بن مالك رضي الله عنه وسيدنا رافع بن المعلى رضي الله عنه وسيدنا رافع بن يزيد رضي الله عنه وسيدنا ربيع بن رافع رضي الله عنه وسيدنا الربيع بن إياس رضي الله عنه وسيدنا ربيعة بن أكثم رضي الله عنه وسيدنا رخيلة بن ثعلبة رضي الله عنه وسيدنا رفعة بن الحارث رضي الله عنه وسيدنا رفعة بن رافع رضي الله عنه وسيدنا رفعة بن عبد المنذر رضي الله عنه وسيدنا رفعة بن عمرو رضي الله عنه وسيدنا زياد بن السكن رضي الله عنه وسيدنا زياد بن عمرو رضي الله عنه وسيدنا زياد بن لبيد رضي الله عنه وسيدنا زيد بن أسلم رضي الله عنه وسيدنا زيد بن حارثة رضي الله عنه وسيدنا زيد بن الخطاب رضي الله عنه وسيدنا زيد بن المزين رضي الله عنه وسيدنا زيد بن وديعة رضي الله عنه وسيدنا زيد بن المعلى رضي الله عنه وسيدنا سالم بن عمير رضي الله عنه وسيدنا سالم بن مولى أبي حذيفة رضي الله عنه وسيدنا الصعيب بن عثمان بن ملعون رضي الله عنه وسيدنا صبرة بن فاتك رضي الله عنه وسيدنا زراقة بن عمرو رضي الله عنه وسيدنا زراقة بن كعب رضي الله عنه وسيدنا سعد بن خولة رضي الله عنه وسيدنا سعد بن خيثمة رضي الله عنه وسيدنا سعد بن زيد رضي الله عنه وسيدنا سعد بن الربيع رضي الله عنه وسيدنا سعد بن سعد رضي الله عنه وسيدنا سعد بن سهر رضي الله عنه وسيدنا سعد بن عبادة رضي الله عنه وسيدنا سعد بن عبيد رضي الله عنه وسيدنا سعد بن عثمان رضي الله عنه وسيدنا سعد بن معاذ رضي الله عنه وسيدنا سعد مولى حاتم رضي الله عنه وسيدنا سفيان بن نصر رضي الله عنه وسيدنا سلمة بن سلمة رضي الله عنه وسيدنا سلمة بن ثابت رضي الله عنه وسيدنا سلمة بن سلامة رضي الله عنه وسيدنا سليط بن قيس رضي الله عنه وسيدنا سليم بن الحارث رضي الله عنه وسيدنا سليم بن عمرو رضي الله عنه وسيدنا سليم بن قيس رضي الله عنه وسيدنا سليم بن ملحان رضي الله عنه وسيدنا سماك بن سعد رضي الله عنه وسيدنا سنان بن صيفين رضي الله عنه وسيدنا سنان بن أبي سنان رضي الله عنه وسيدنا سهل بن حنيف رضي الله عنه وسيدنا سهل بن رافع رضي الله عنه وسيدنا سهل بن عتيك رضي الله عنه وسيدنا سهل بن قيس رضي الله عنه وسيدنا سهيل بن وهب رضي الله عنه وسيدنا سهيل بن رافع رضي الله عنه وسيدنا سواد بن رزين رضي الله عنه وسيدنا سواد بن عزية رضي الله عنه وسيدنا صويبة بن حرملة رضي الله عنه وسيدنا شجاع بن وهب رضي الله عنه وسيدنا شريك بن أنس رضي الله عنه وسيدنا شماس بن عثمان رضي الله عنه وسيدنا صبيه مولى بن عزر رضي الله عنه وسيدنا صفوان بن وهب رضي الله عنه وسيدنا صيفي بن سواد رضي الله عنه وسيدنا صهيب بن سنان رضي الله عنه وسيدنا الله حاكم بن حارثة رضي الله عنه وسيدنا الله حاكم بن عبد عمرو رضي الله عنه وسيدنا ضمرة بن عمرو رضي الله عنه وسيدنا الطفيل بن حارث رضي الله عنه وسيدنا الطفيل بن مالك رضي الله عنه وسيدنا الطفيل بن نعمان رضي الله عنه وسيدنا ثليب بن عمير رضي الله عنه وسيدنا عاصم بن ثابت رضي الله عنه وسيدنا عاصم بن عدي رضي الله عنه وسيدنا عاصم بن عكيل رضي الله عنه وسيدنا عاصم بن قيس رضي الله عنه وسيدنا عاقل بن البكيد رضي الله عنه وسيدنا عامر بن الربيعة رضي الله عنه وسيدنا عامر بن أمية رضي الله عنه وسيدنا عامر بن البكير رضي الله عنه وسيدنا عامر بن السعيد رضي الله عنه وسيدنا عامر بن سلمة رضي الله عنه وسيدنا عامر بن فهيرة رضي الله عنه وسيدنا عامر بن مخلد رضي الله عنه وسيدنا عامر بن السكن رضي الله عنه وسيدنا عباد بن بشر رضي الله عنه وسيدنا عباد بن قيس رضي الله عنه وسيدنا عباد بن الصامت رضي الله عنه وسيدنا عبد الله بن قيس رضي الله عنه وسيدنا عبد الله بن ثعلبة رضي الله عنه وسيدنا عبد الله بن جبير رضي الله عنه وسيدنا عبد الله بن جحش رضي الله عنه وسيدنا عبد الله بن جد رضي الله عنه وسيدنا عبد الله بن الهمي رضي الله عنه وسيدنا عبد الله بن الربيع رضي الله عنه وسيدنا عبد الله بن رواحة رضي الله عنه وسيدنا عبد الله بن زيد رضي الله عنه وسيدنا عبد الله بن سراقة رضي الله عنه وسيدنا عبد الله بن سلمة رضي الله عنه وسيدنا عبد الله بن سهر رضي الله عنه وسيدنا عبد الله بن زهير رضي الله عنه وسيدنا عبد الله بن شريك رضي الله عنه
وسيدنا عبد الله بن طارق رضي الله عنه وسيدنا عبد الله بن عامر رضي الله عنه وسيدنا عبد الله بن عبد مناف رضي الله عنه وسيدنا عبد الله بن عرفة رضي الله عنه وسيدنا عبد الله بن عمرو رضي الله عنه وسيدنا عبد الله بن عمير رضي الله عنه وسيدنا عبد الله بن قيس رضي الله عنه وسيدنا عبد الله بن كعب رضي الله عنه وسيدنا عبد الله بن مخرمة رضي الله عنه وسيدنا عبد الله بن مسعود رضي الله عنه وسيدنا عبد الله بن ملعون رضي الله عنه وسيدنا عبد الله بن نعمان رضي الله عنه وسيدنا عبد الرحمن بن جبر رضي الله عنه وسيدنا عبد ربه بن هق رضي الله عنه وسيدنا عبدة بن الحسحاس رضي الله عنه وسيدنا عبس بن عامر رضي الله عنه وسيدنا عيد بن معيس رضي الله عنه وسيدنا عبيد بن أوس رضي الله عنه وسيدنا عبيد بن طيهان رضي الله عنه وسيدنا عبيد بن زيد رضي الله عنه وسيدنا عبيد بن أبي عبيد رضي الله عنه وسيدنا عبيد بن الحارث رضي الله عنه وسيدنا عتبان بن مالك رضي الله عنه وسيدنا عتبة بن ربيعة رضي الله عنه وسيدنا عتبة بن عبد الله رضي الله عنه وسيدنا عتبة بن غزوان رضي الله عنه وسيدنا عثمان بن ملعون رضي الله عنه وسيدنا جلان بن النعمان رضي الله عنه وسيدنا عدي بن أبي الزغباء رضي الله عنه وسيدنا عثمة بن الحسين رضي الله عنه وسيدنا عثيمة بن الأشجعي رضي الله عنه وسيدنا عتية بن نويرة رضي الله عنه وسيدنا عقبة بن عامر رضي الله عنه وسيدنا عقبة بن عثمان رضي الله عنه وسيدنا عقبة بن وهب رضي الله عنه وسيدنا عقبة بن وهب رضي الله عنه وسيدنا عكاشة بن محسن رضي الله عنه وسيدنا عمار بن ياسر رضي الله عنه وسيدنا عمارة بن حزم رضي الله عنه وسيدنا عمارة بن زياد رضي الله عنه وسيدنا عمرو بن إياس رضي الله عنه وسيدنا عمرو بن الجموح رضي الله عنه وسيدنا عمرو بن الحارث رضي الله عنه وسيدنا عمرو بن الحارث رضي الله عنه وسيدنا عمرو بن سراقة رضي الله عنه وسيدنا عمرو بن أبي سرح رضي الله عنه وسيدنا عمرو بن طلق رضي الله عنه وسيدنا عمرو بن قيس رضي الله عنه وسيدنا عمرو بن معبد رضي الله عنه وسيدنا عمرو بن معاذ رضي الله عنه وسيدنا عمرو بن ثعلبة رضي الله عنه وسيدنا عمير بن حرام رضي الله عنه وسيدنا عمير بن عامر رضي الله عنه وسيدنا عمير بن حمام رضي الله عنه وسيدنا عمير بن عوف رضي الله عنه وسيدنا عمير بن أبي وقاص رضي الله عنه وسيدنا عوف بن الحارث رضي الله عنه وسيدنا عويمة بن سعيدة رضي الله عنه وسيدنا عياض بن زهير رضي الله عنه وسيدنا غناء بن أوس رضي الله عنه وسيدنا الفاكه بن بشر رضي الله عنه وسيدنا فروة بن عمرو رضي الله عنه وسيدنا قتادة بن نعمان رضي الله عنه وسيدنا قدامة بن ملعون رضي الله عنه وسيدنا قتبة بن عامر رضي الله عنه وسيدنا قيس بن عمرو رضي الله عنه وسيدنا قيس بن محسن رضي الله عنه وسيدنا قيس بن مخلد رضي الله عنه وسيدنا كعب بن جماز رضي الله عنه وسيدنا كعب بن زيد رضي الله عنه وسيدنا لبدة بن قيس رضي الله عنه وسيدنا مالك بن أبي خولي رضي الله عنه وسيدنا مالك بن الدخشم رضي الله عنه وسيدنا مالك بن ربيعة رضي الله عنه وسيدنا مالك بن رفاعة رضي الله عنه وسيدنا مالك بن عمرو رضي الله عنه وسيدنا مالك بن قدامة رضي الله عنه وسيدنا مالك بن مسعود رضي الله عنه وسيدنا مالك بن نبيلة رضي الله عنه وسيدنا بشر بن عبد المنذر رضي الله عنه وسيدنا مجذر بن زياد رضي الله عنه وسيدنا محرر بن عامر رضي الله عنه وسيدنا محرز بن نضلة رضي الله عنه وسيدنا محمد بن مسلمة رضي الله عنه وسيدنا مدراج بن عمرو رضي الله عنه وسيدنا مرصد بن أبي مرصد رضي الله عنه وسيدنا مستح بن أسادة رضي الله عنه وسيدنا مسعود بن أوس رضي الله عنه وسيدنا مسعود بن خلدة رضي الله عنه وسيدنا مسعود بن ربيعة رضي الله عنه وسيدنا مسعود بن زيد رضي الله عنه وسيدنا مسعود بن سعد رضي الله عنه وسيدنا مسعود بن عبد سعد رضي الله عنه وسيدنا مصعب بن عمير رضي الله عنه وسيدنا معاذ بن جبل رضي الله عنه وسيدنا معاذ بن الحارث رضي الله عنه وسيدنا معاذ بن صمت رضي الله عنه وسيدنا معاذ بن عمرو رضي الله عنه وسيدنا معاذ بن معز رضي الله عنه وسيدنا معبد بن عباد رضي الله عنه وسيدنا معبد بن قيس رضي الله عنه وسيدنا معتب بن عبيد رضي الله عنه وسيدنا معتب بن عوف رضي الله عنه وسيدنا معتب بن قشير رضي الله عنه وسيدنا معقل بن المنذر رضي الله عنه وسيدنا معمر بن الحارث رضي الله عنه وسيدنا معن بن عدي رضي الله عنه وسيدنا معن بن يزيد رضي الله عنه وسيدنا معبد بن الحارث رضي الله عنه وسيدنا معبد بن عمرو رضي الله عنه وسيدنا المقداد بن الأسود رضي الله عنه وسيدنا مليل بن ببرة رضي الله عنه وسيدنا المنذر بن عمرو رضي الله عنه وسيدنا المنذر بن قدامة رضي الله عنه وسيدنا المنذر بن محمد رضي الله عنه وسيدنا مهجع بن صالح رضي الله عنه وسيدنا نضر بن الحارث رضي الله عنه
وصينا نعمان بن العرج رضي الله عنه, وصينا نعمان بن سنان رضي الله عنه, وصينا نعمان بن عمرو رضي الله عنه, وسيدنا نعمان بن عبد عمرو رضي الله عنه, وسيدنا نعمان بن ابي خزمه رضي الله عنه, وسيدنا نعمان بن عسر رضي الله عنه, وسيدنا نعمان بن مالك رضي الله عنه, وسيدنا نعيمان بن عمرو رضي الله عنه, وسيدنا نوفل بن عبد الله رضي الله عنه, وسيدنا هانئ بن نيار رضي الله عنه, وسيدنا هبيل بن مبرط رضي الله عنه, وسيدنا هلال بن المعلى رضي الله عنه, وسيدنا واقد بن عبد الله رضي الله عنه, وسيدنا ودقت بن اياس رضي الله عنه, وسيدنا وديعه بن عمرو رضي الله عنه, وسيدنا وهب بن سعد رضي الله عنه, وسيدنا وهب بن ابي سرح رضي الله عنه, وسيدنا يزيد بن الخنس رضي الله عنه, وسيدنا يزيد بن الحارث رضي الله عنه, وسيدنا يزيد بن خذام رضي الله عنه, وسيدنا يزيد بن رقيش رضي الله عنه, وسيدنا يزيد بن السكن رضي الله عنه, وسيدنا يزيد بن المنذر رضي الله عنه, وسيدنا ابي ايوب الخزرجي رضي الله عنه, وسيدنا ابي العبد الخزرجي رضي الله عنه, وسيدنا ابي حبه اللوسي رضي الله عنه, وسيدنا ابي حنه الخزرجي رضي الله عنه, وسيدنا ابي حبيب بن الخزرجي رضي الله عنه, وسيدنا ابي حذيفه المهاجر رضي الله عنه, وسيدنا ابي حسن الخزرجي رضي الله عنه, وسيدنا ابي خارجه الخزرجي رضي الله عنه, وسيدنا ابي خلاد الخزرجي رضي الله عنه, وسيدنا ابي خزيمه الخزرجي رضي الله عنه, وسيدنا ابي داود الخزرجي رضي الله عنه, وسيدنا ابي دجانه الخزرجي رضي الله عنه, وسيدنا ابي سبرة المهاجر رضي الله عنه, وسيدنا ابي سليط الخزرجي رضي الله عنه, وسيدنا ابي سلمة المهاجر رضي الله عنه, وسيدنا ابي سنان المهاجر رضي الله عنه, وسيدنا ابي شيخ الخزرجي رضي الله عنه, وسيدنا ابي سرمة الخزرجي رضي الله عنه, وسيدنا ابي ضياح الاوسي رضي الله عنه, وسيدنا ابي يقين ابي طلحة الخزرجي رضي الله عنه, وسيدنا ابي يقين الاوسي رضي الله عنه, وسيدنا ابي قتادة الخزرجي رضي الله عنه, وسيدنا ابي قيس الخزرجي رضي الله عنه, وسيدنا ابي كبشة المهاجر رضي الله عنه, وسيدنا ابي لبابة اللوسي رضي الله عنه, وسيدنا ابي مخشي المهاجر رضي الله عنه, وسيدنا ابي مرصد المهاجر رضي الله عنه, وسيدنا ابي مسعود البدري الخزرجي رضي الله عنه, وسيدنا ابي مليل اللوسي رضي الله عنه, وسيدنا ابي الهيثم اللوسي رضي الله عنه, وسيدنا ابي اليسر الخزرجي رضي الله عنه, أن تجعلنا وتجعل آباءنا وأمهاتنا وأساتذتنا وإخوتنا وأخواتنا وأزواجنا وأولادنا وذرياتنا وأحبابنا, وتجعل من نصرنا, وتجعل من نصر منظماتنا وجمعياتنا ومعاهدنا ومعهدنا هذا خاصة, وتجعل من أوصانا بالدعاء, وتجعل من حضروا في هذا المجلس الكريم في حماك الذي لا يرام وجوارك الذي لا يخفر ولا يضام ووقايتك الكافية التي لا تدرك وسترك الله الذي لا يهتك وحسنك الشامخ المنيع ووديعتك المصونة التي لا تضيع, وأن تضرب علينا وعلى من ذكرنا سرادقات حفظك وعنايتك, وتردنا وإياهم بكنفك وكلأتك ورعايتك, وأن تحبس عنا وعنهم شر الأشرار, وتحجبنا وإياهم بنور عظمتك من الظلمة والفجار, وأن تعقد عنا وعنهم كل لسان ناطق بشر, وترد عنا وعنهم كل سهم رام بضر, وأن تعمي كل بصر إلينا وإليهم بالحسد رامق, وكل قلب لنا ولهم بالعداوة خافق, وأن تقهر من يريد قهرنا, وأن تقهر من يريد قهرنا, وأن تقهر من يريد قهرنا قهرا يمنعه الراحة والقرار, وتضيق عليه فصيح الأرض وواسع الأقطار, وأن تخرج كل مؤذ لنا عن دائرة الحلم واللطف والمهل, وتغل أيدي أعدائنا وتربط على قلوبهم ولا تبلغهم فينا الأمل, ولا تبلغهم فينا الأمل, ولا تبلغهم فينا الأمل, وأن تكفينا كل باغ وشامت,
وأن تكفينا كل باغ وشامت وتكون لنا عوضا عن كل هالك وفائت. وأن تعصمنا من شر الفتن والمحن وتنقي قلوبنا من الحسد والأحقاد والإحن. وأن تذهب من السوء ما خلفنا وأمامنا وتبلغنا في الدارين أقصى مرامنا. وأن تحفنا بألطافك الخفية في سائر التقلبات والأطوار في ليلنا ونهارنا وضعننا وأسفارنا ونومنا وقرارنا وعلانيتنا وإسرارنا. اللهم إنا نسألك بهؤلاء السادات المذكورين ساداتنا البدريين أن تجود علينا وعلى من ذكرنا بعفوك الشامل لكل جانب وعقوق وبرك المتناول كل بر وفاجر ولا حق عليك لمخلوق. وأن تغنينا عمن سواك وتمد عيشنا مدا وتمهد لنا في قلوب عبادك المؤمنين مدا. وأن تقضي عنا الحقوق والدين ولا تكلنا إلى أنفسنا طرفة عين. وأن تغفر لنا ذنوبنا وتطيب لنا كسبنا وتقيل عثراتنا وتتقبل أعمالنا وحسناتنا وتخرجنا من الظلمات إلى النور وتحول بيننا وبين المعاصي بأعظم جنة وأحسن سور وتجعل الإسلام منتهى رضائنا وتحيينا حياة طيبة معافين في ديننا ودنيانا لا آنسين من فضلك ورحمتك ولا مقنطين من عفوك ورأفتك. وأن لا تدع لنا في مجلسنا هذا ذنبا إلا غفرته ولا هما إلا فرجته ولا كربا إلا نفسته ولا مبطلا إلا عافيته ولا مريضا إلا شفيته ولا عدوا إلا دمرته ولا سحرا إلا أبطلته ولا غائبا إلا رددته ولا مسجونا إلا خلصته ولا علما إلا أنفعته ولا قلبا إلا طهرته ولا طفلا إلا ربيته ولا مرادا إلا أصلحته ولا داعيا إلا أجبته ولا حاجة من حوائج الدنيا والآخرة هي لك رضا ولنا فيها صلاح إلا أعنتنا على قضائها ويسرت طرقها وأسبابها بأمداد ساداتنا الشهداء البدريين رضوان الله عليهم أجمعين في كل وقت وحين. رضي الله. رضي الله عن أهل بدر رضي الله عن الشهداء رضي الله عن أهل بدر رضي الله عن الشهداء توسلنا ببسم الله وبالهادي رسول الله
وكل مجاهد لله وأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي سلم الأمة من الآفات والنقمة ومن هم ومن غمة بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي نجنا واكشف جميع أذية وصرف مكائد العداء والطف بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي نفس الكرباء عن العاصين والعطباء وكل بلية ووباء بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. فكم من حمية حصلت وكم من ذلة فصلت وكم من نعمة وصلت بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. وكم أغنيت ذا العسر وكم أوليت ذا الفقر وكم عافيت ذا الوزر بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. لقد لاقت على القلب جميع الأرض مع رحبه فأنجي من البلاء الصعب بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. أتينا طالب الرفد وجل الخير والسعد فوسع منحة الأيدي بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. فلا تردد مع الخيبة بل اجعلنا على الطيبة. أيا ذا العز والهيبة بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. وإن تردد فمن ناتي وإن تردد فمن ناتي
لنيل جميع حاجاتي. أيا جال الملمات بأهل البدر يا الله، صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله. إلهي اغفر وأكرمنا بنيل مطالب منا ودفع مساءة عنا بأهل البدر يا الله، صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الإلهي. أنت ذو لطف وذو فضل وذو عطف، وكم من كربة تنفي بأهل البدر يا الله، صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله. وصلي على النبي البر بلا حد ولا حصر، وآل سادة غري، وأهل البدر يا الله، صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله. يلا غنغل نيدوان കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളെ തുണ റബ്ബനാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. ദിക്റും സ്വലാത്തും നിത്യമിൽ ജയ്ദ് ഖുശൂഉം സത്യമിൽ, സത്തായ ഈമാനുള്ളതിൽ ബദരീങ്ങളെ തുണ റബ്ബനാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. കടം വീടി സന്തോഷിക്കുവാൻ, കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളെ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദരീങ്ങളെ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. പ്രഷറും പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസറും മുഴുവനും ശിഫ തന്ന ദീർഘായുസ്സിനും ബദരീങ്ങളെ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും
ചെയ്യുന്ന ജോലിയിലൊക്കെയും ബദരിങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് محمد رسول الله يلا بلاء آفتم يدنيرك المصيبة بدرين على بركة نال يميك أكرم يا ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله درنم وباء وسوريم مجل دين مدنگلم بدرين لبركتنال شفياكنم يا ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله داها موت دكوتدم إبليس كوسين كاتدم نيرم لعين وان أتوان بدرين غليتنا ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബദരിയങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ സദസ് കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ ബദർ മാല ചൊല്ലി, ബദർ മൗലിദ് ഓതി, അസ്മാഉൽ ബദർ ചൊല്ലി, ദിക്ർ ചൊല്ലി നമ്മുടെ റബ്ബിനോട് ദുആ ചെയ്തു. അല്ലാഹു ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കൽബ് അല്ലാഹു ക്ലിയർ ആക്കി തരുമാറാകട്ടെ. രണ്ട് ലോകത്തും വിജയിക്കുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ സംഭാവന തന്നും അല്ലാതെയൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, ബദരിയങ്ങളുടെ ആണ്ട് നേർച്ച നമുക്ക് നല്ല സന്തോഷത്തിൽ തന്നെ ഇവിടെ ഈ വർഷം നടത്തുവാൻ സാധിച്ചു. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ വർഷവും ഇതിലുപരിയായ രൂപത്തിൽ, വിപുലമായ രൂപത്തിൽ ഇത് നടത്തി ധാരാളം മുഅ്മിനുകൾക്ക് ബദരിയങ്ങളുടെ ബറക്കത്ത് സമ്പാദിക്കാനുള്ള സദസ്സാക്കി നമ്മുടെ സദസ്സിന് അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ഷെഡ്, ഈ ചെറിയ മേൽക്കൂര, അൽഹംദുലില്ലാ ഇതിന്റെ പണി ഇപ്പോൾ ഇവിടെ നമുക്ക് പൂർത്തിയായി കിട്ടി. ബദരിയങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് പൂർത്തിയാക്കി തന്നതാണ്. കാരണം വലിയ ചെലവുണ്ട് ഇതിന്. 700,000 രൂപ ചെലവായിട്ടുണ്ട് ഈ 6,500 സ്ക്വയർ ഫീറ്റ് ഷീറ്റ് ഇവിടെ സ്ഥാപിക്കാൻ. അതിൽ 5,50,000 രൂപയും കടമാണ്. 5,50,000 രൂപ കടമാണ്. നിങ്ങൾക്കറിയുമല്ലോ ഇതിപ്പോൾ ഇവിടെ പെട്ടെന്ന് ചെയ്യാനുള്ള കാരണം, ഇനി 3-4 മാസം നല്ല മഴ നമുക്ക് ലഭിക്കുമ്പോൾ വരുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടാകാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തിനാണ്. അല്ലാഹു നമ്മുടെ നിയ്യത്ത് സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമദാൻ ഇന്ന് 16-ാണ്. 2 ആഴ്ചകൾക്ക് മുമ്പ് റമദാനിന്റെ ആ മാസം ചന്ദ്രൻ നമ്മൾ മാനത്ത് കണ്ട് നോമ്പ് പിടിക്കാൻ തുടങ്ങി. 16 ദിവസം പൂർത്തിയായി. പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ വകുപ്പുണ്ടോ? അല്ലെങ്കിൽ റമദാനിന് മുമ്പുള്ള ദിവസങ്ങളൊക്കെ പോലെ തന്നെയായിരുന്നോ നമ്മുടെ ഈ റമദാൻ? അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ റഹ്മത്ത്,
വലിയ ഔദാര്യം വലിയ രൂപത്തിൽ വാരിക്കൊടുക്കുന്ന ഒരു മാസം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിന്റെ മുന്നോടിയായി തന്റെ സഹാബത്തിനോട് പറഞ്ഞത്, ഖദ് അദല്ലകും ഷഹ്റുൻ അദീം, നിങ്ങൾക്ക് വലിയ മഹത്വമുള്ള ഒരു മാസം വന്നെത്തിയിട്ടുണ്ട്. സുഹാബ, വലിയ മഹത്വമുള്ള ഒരു മാസം. ഷഅബാനിന് വലിയ ബർക്കത്തുണ്ട്, റജബിനും ബർക്കത്തുണ്ട്, എന്നാൽ അതിനേക്കാൾ ബർക്കത്തുള്ള ഒരു മാസം നിങ്ങളുടെ മുമ്പിൽ വന്നെത്തിയിട്ടുണ്ട്. ഷഹ്റുൻ മുബാറക്കുൻ, വലിയ ബർക്കത്തുള്ള മാസം. നിങ്ങളുടെ ഓരോ നിസ്കാരത്തിനും, നിങ്ങളുടെ ഓരോ നോമ്പിനും, ഓരോ ഖുർആൻ പാരായണത്തിനും, ഓരോ സിക്റിനും സ്വലാത്തിനും, നിങ്ങളുടെ ദാനധർമ്മങ്ങൾക്കും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആല വലിയ രൂപത്തിൽ പ്രതിഫലം നൽകുന്ന ഒരു മാസം. അതുകൊണ്ടാണ് മറ്റുള്ള മാസങ്ങളിൽ ഒരു സുന്നത്ത് നാം ഈ മാസത്തിൽ ഒരു സുന്നത്ത് ചെയ്താൽ മറ്റുള്ള മാസങ്ങളിൽ ഒരു ഫർള് ചെയ്യുന്ന കൂലി. ഈ മാസത്തിൽ നാം ഒരു ഫർള് ചെയ്താൽ മറ്റുള്ള 11 മാസങ്ങളിൽ 70 ഫർള് ചെയ്യുന്ന കൂലി. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഹദീസിന്റെ ബാക്കിയാണത്. അത്രയും വലിയ മഹത്വമുള്ള മാസമാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിലെ ഓരോ സെക്കൻഡിനും, നാം ഇപ്പോൾ ഈ നിലകൊള്ളുന്ന ഓരോ സെക്കൻഡുകൾക്കും മിനിറ്റുകൾക്കുമെല്ലാം വലിയ മഹത്വം അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. ആ മഹത്വം ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം, കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഔവലുഹു റഹ്മത്തുൻ, ആദ്യത്തെ പത്ത് റഹ്മത്തിന്റെ വത്തായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ റഹ്മത്ത് ചെയ്യുന്നവനാണ്. ആ റഹ്മത്ത് അള്ളാഹു പ്രത്യേകം വലിയ രൂപത്തിൽ വാരിക്കോരി കൊടുക്കുന്ന ഒരു 10 ദിവസം നമ്മോട് ഇവിടെ പറഞ്ഞുപോയി. അള്ളാഹുവിന്റെ കാരുണ്യം വല്ലാത്ത കാരുണ്യമാണ്. ആ റഹ്മത്തില്ലാതെ ജീവിക്കാൻ ആർക്കും സാധ്യമല്ല. നാളെ പരലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം വേണമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റഹ്മത്ത് അള്ളാഹു വലിയ രൂപത്തിൽ സപ്ലൈ ചെയ്ത, വിതരണം ചെയ്ത ഒരു 10 ദിവസം ഇവിടെ പറഞ്ഞു. ഈ രണ്ടാമത്തെ 10 അല്ലാഹു വല്ലാതെ മാപ്പ് കൊടുക്കുന്ന 10 ദിവസമാണ്. വഔസതുഹു മഗ്ഫിറത്തുൻ, അതിന്റെ നടുവിലുള്ള 10 ദിവസം പാപമോചനത്തിന്റെ 10 ആണ്. നാം മനുഷ്യരാണ്, സാധാരണ മനുഷ്യരാണ്. അമ്പിയാക്കളെ പോലെ ഇസ്മത്ത് അല്ലാഹു നമുക്ക് നൽകിയിട്ടില്ല. 100,000 ചില്ലാനം വരുന്ന അമ്പിയാക്കൾക്ക് അല്ലാഹു പാപസുരക്ഷിതത്വം കൊടുത്തിട്ടുണ്ട്. അമ്പിയാക്കൾ ഒരു തെറ്റും ചെയ്യൂല, അമ്പിയാക്കളിൽ നിന്ന് ഒരു തെറ്റും വന്നു പോയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും അമ്പിയാക്കളിൽ നിന്ന് വല്ല തെറ്റും വന്നു പോയിട്ടുണ്ടെന്നോ, അല്ലെങ്കിൽ അമ്പിയാക്കൾ നമ്മെ പോലെ സാധാരണ മനുഷ്യരാണെന്നോ എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇസ്ലാമിന്റെ ബൗണ്ടറിക്ക് പുറത്താണോ? അവർ സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിന് പുറത്താണോ? അവർക്ക് അഹ്ലു സുന്ന സുന്നത്തിന്റെ ആളുകളെന്ന് പറയാൻ പറ്റൂല. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതോ, നബിയെ നിങ്ങൾ വലിയ മഹത്വമുള്ള സ്വഭാവത്തിന്റെ ഉടമയാണെന്നാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും സംസാരിക്കൂല. അള്ളാഹുവിന്റെ റസൂൽ എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ അത് അള്ളാഹുവിൽ നിന്നുള്ള വഹ്യ മുഖേന മാത്രമായിരിക്കും. അങ്ങനെയുള്ള എല്ലാ അമ്പിയാക്കളും ബഹുമാനപ്പെട്ട അബൂനാബുൽ ബഷർ അദൻ നബി അലൈഹിസ്സലാം മുതൽ നമ്മുടെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ വന്ന എല്ലാ പ്രവചക എല്ലാ അമ്പിയാക്കളും എല്ലാ പ്രവാചകന്മാരും ഒരു തെറ്റും ചെയ്യാതെ റബ്ബിനോട് ധിക്കാരം കാണിക്കാതെ കടന്നുപോയവരാണ്. എന്നാൽ പാപികളായ എത്രയോ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നവരാണ്, എത്രയോ തെറ്റുകുറ്റങ്ങൾ അകപ്പെട്ടു പോകുന്നവരാണ്. പാപികളായ നമ്മുടെ ജീവിതത്തിൽ എത്രയോ തെറ്റുകുറ്റങ്ങൾ വന്നു പോകുന്നുണ്ട്. അല്ലാഹു മാപ്പ് നൽകുമാറാകട്ടെ. അങ്ങനെ പാപികളായ നമുക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വിശുദ്ധമായ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ 10 ദിവസം പാപമോചനത്തിന് വേണ്ടി മാത്രം അല്ലാഹു സുബ്ഹാനഹു വതആല മാറ്റിവെച്ചു. എന്തിനു വേണ്ടിയാണതോ? എന്റെ അടിമകൾ ചിലപ്പോൾ സാഹചര്യങ്ങൾ കടിമപ്പെട്ടുകൊണ്ട് ധാരാളം തെറ്റുകുറ്റങ്ങൾ വന്നുപോയവരായിരിക്കും, വന്നു പോകുന്നുണ്ട്. അവർക്ക് ഒരു പ്രത്യേക കാലയളവാണ്, ഒരു വിട്ടിവ് ചെയ്യുന്ന പ്രത്യേക സമയമാണ്. നിങ്ങൾക്കറിയൂലേ, നമ്മുടെ വിദേശ രാഷ്ട്രങ്ങളിലെല്ലാം ഒരു പൊതുമാപ്പിന്റെ സമയം വരാറുണ്ട്. ധാരാളം തെറ്റ് ചെയ്ത് അവിടെ ജയിലുകളിൽ കഴിയുന്ന ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു പൊതുമാപ്പിന്റെ കാലയളവോ ആ സമയത്തോ ആരെങ്കിലും അപേക്ഷ സമർപ്പിച്ചാൽ അവർക്ക് ആ ശിക്ഷയിൽ നിന്ന് ചെലവ് അവർക്ക് സലാമത്തായി രക്ഷപ്പെട്ട നാട്ടിലേക്ക് മടങ്ങി വരാൻ കഴിയും. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം
പൊതുമാവ് പ്രഖ്യാപിക്കുന്ന സമയമാണ് ഈ പത്തു ദിവസം കേട്ടോ. അതുകൊണ്ടാണ് നാം എല്ലാവരും എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും പള്ളിയിലെ മിഹ്റാബിൽ നിന്ന് ഇമാം അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുവേ എന്റെ ദോഷങ്ങൾ എനിക്ക് പൊറുത്തു തരണേ എന്ന് റബ്ബിനോട് യാചിച്ച് നമുക്ക് കാണിച്ചു തരുമ്പോ നമ്മളെല്ലാവരും റബ്ബിനോട് അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ ദോഷങ്ങൾ പൊറുക്കാൻ വേണ്ടി റബ്ബിനോട് ആവശ്യപ്പെടുന്നത് അതുവരെ മൂന്ന് പ്രാവശ്യം മാത്രം ചൊല്ലി അവിടെ നിർത്തിക്കൂടാ. ഈ പത്തു ദിവസത്തിൽ ചുരുങ്ങിയത് മോനെ ഒരായിരം പ്രാവശ്യമെങ്കിലും ഓരോ ദിവസവും അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്നുള്ള ദിക്ര ചൊല്ലണം, റബ്ബിനോട് പാപമോചനം തേടണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തെറ്റും ചെയ്യാത്ത അസാധാരണ മനുഷ്യനാണല്ലോ. ആ പുണ്യ ഹബീബ് പോലും എല്ലാ ദിവസവും നൂറ് പ്രാവശ്യവും അല്ലെങ്കിൽ അതിലധികം ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ടായിരുന്നു എന്ന് ഹദീസുകൾ നിന്ന് നാം വായിക്കുന്നുണ്ടല്ലോ. ഒരു തെറ്റും ചെയ്യാത്ത പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ അല്ലാത്ത എല്ലാ ദിവസവും ഇസ്തിഗ്ഫാറും നൂറും അതിൽ അധികം പ്രാവശ്യവും ചൊല്ലുന്നുണ്ടെങ്കിൽ പാപികളായ നാം ഈ വിശുദ്ധമായ റമദാൻ മാസത്തിന്റെ ആ പത്തു ദിവസം ഒരു പതിനഞ്ച് പ്രാവശ്യം മാത്രം ചൊല്ലിയാൽ മതിയാകുമോ? പറ്റൂല. നാം ചെയ്തു പോയ തെറ്റുകൾ രാജാജാതിരാജനായ റബ്ബിന്റെ മുമ്പിൽ ഏറ്റു പറഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് അല്ലാഹുവിനേക്ക് പൊറുക്കലിനെ തേടി അല്ലാഹുവിനോട് ക്ഷമ ചോദിച്ച് മാപ്പ് ചോദിച്ച് നല്ല മുത്തഖിയായി അല്ലാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതിനാകണം ഈ റമദാൻ, അല്ലാതെ വരും ഇഫ്താറിന് വേണ്ടി മാറ്റണം. നാം മാറ്റിക്കൂടാ. ചില ആളുകൾക്ക് ഷോപ്പിംഗിന് വേണ്ടിയാണ് വിശുദ്ധമായ റമദാൻ, അത് പറ്റൂല. റമദാൻ ഷോപ്പിംഗിന്റെ മാസമല്ല. അല്ലെങ്കിൽ നേരം വെളുത്ത് വൈകുന്നേരം വരെ ഒരു ഭക്ഷണവും കഴിക്കാതെ അന്നമാനീയങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് വൈകുന്നേരം അതിന്റെ കലാവൂട്ടുന്ന രൂപത്തിൽ ഭക്ഷണം കഴിക്കാനുള്ളതല്ല റമദാൻ. നോമ്പ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് തന്നത് ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്‌വ ഉള്ളവരാകുവാൻ വേണ്ടിയാണെന്നല്ലേ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു നമ്മെ പഠിപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുംസ് സിയാമു, മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് നോമ്പ് വാജിബാണ്. നിങ്ങൾക്ക് മാത്രമല്ല കമാ കുതിബ അലല്ലദീന മിൻ ഖബലികും, നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് വാജിബാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് വാജിബാണ്. അത് ഒരു മാസം ഒരു ഫ്രീയായി ഫ്രീ എടുക്കാൻ വേണ്ടിയല്ല, ഒരു ഹാപ്പിക്ക് വേണ്ടിയല്ല, ആഘോഷിക്കാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് നടത്തുവാൻ വേണ്ടിയല്ല. അതിൽ അല്ലക്കും തത്തഖൂൻ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുവാൻ വേണ്ടിയാണ്. നോമ്പിലൂടെ തഖ്വ സമ്പാദിച്ചവരുടെ നോമ്പാണ് റബ്ബ് സ്വീകരിക്കുക. അല്ലാതെ അന്നമാനീയങ്ങൾ ഒഴിവാക്കി ബാക്കി ജീവിതത്തിന് ഒരു വ്യത്യാസവും വരുത്തിയിട്ടില്ലെങ്കിൽ നിന്റെ ഹറാമിന് അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ടോ? അള്ളാഹുവിനെ അങ്ങനെ തന്നെ ധിക്കരിക്കുന്നുണ്ടോ? മോശപ്പെട്ട വാക്കും പ്രവർത്തനവും നീ ഒഴിവാക്കുന്നില്ല. നീ കളവ് പറയുകയാണ്, നീ ഗീബത്ത് പറഞ്ഞു നടക്കുകയാണ്, നീ ഏഷണി പറയുകയാണ്, നീ നാട്ടിൽ ഫിത്തന പറയുകയാണ്, നീ പണ്ഡിതന്മാരെ തൊഴിപുറിക്കുകയാണ്, നീ ആളുകളെ ചീത്ത വിളിക്കുകയാണ്. അങ്ങനെ ജീവിച്ചതുകൊണ്ട് നിന്റെ നോബിന് അതൊരു കാര്യവുമില്ല. പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്ത് ഫീ അൻ യദ തഅമഹു വശറബഹു. ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ മോശപ്പെട്ട വാക്കും പ്രവർത്തനവും കള്ളവാക്കുകളും കള്ള പ്രവർത്തനങ്ങളും ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ അവന്റെ അന്നപാനീയങ്ങൾ വെടിഞ്ഞതുകൊണ്ട് റബ്ബിനൊരു കാര്യവും ഇല്ല, ആ നോമ്പിന് കൂലി കിട്ടൂല. ഇമാം ദാരിമി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, റുബ്ബ സ്വായിമൻ എത്രയെത്ര നോമ്പുകാരാണ്, ഹല്ലുഹു മിൻ സിയാമിഹി, അവന്റെ നോമ്പിൽ നിന്ന് അവന് സമ്പാദിക്കുന്നത് അൽ ജൂഉ വൽ അത്വശു, കുറച്ച് വിശപ്പ് കിട്ടുമെന്നല്ലാതെ അല്ലെങ്കിൽ കുറച്ചു ദാഹം സമ്പാദിക്കാമെന്നല്ലാതെ ആ നോമ്പ് കൊണ്ട് ഒരു ഉപകാരവുമില്ല. അങ്ങനെയുള്ള എത്രയെത്ര നോമ്പുകാരുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നോമ്പുകാര കൂട്ടത്തിൽ നാം പെട്ടുകൂടാ.
നമ്മുടെ നോമ്പ്, നമ്മുടെ അവയവങ്ങൾക്ക് എല്ലാ അവയവങ്ങൾക്കും നോമ്പ് വേണം. നമ്മുടെ കയ്യിന് നോമ്പ് വേണം, നമ്മുടെ നാവിന് നോമ്പ് വേണം, നമ്മുടെ കാലിന് നോമ്പ് വേണം, നമ്മുടെ എല്ലാ അവയവങ്ങൾക്കും നോമ്പ് വേണം. എല്ലാം അല്ലാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിനായിരിക്കണം. എല്ലാ അവയവങ്ങൾക്കും തഖ്വ വേണം. കാണും കേട്ടോ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തഖ്വയുള്ള നോമ്പുകാര കൂട്ടത്തിൽ നമ്മെ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മഗ്ഫിറത്തിന്റെ ദിവസം വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ടോ, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, റബ്ബിൽ നിന്നുള്ള മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ പെട്ടെന്ന് ചെല്ലണേ. അല്ലാഹുവിന്റെ പാപമോചനം, അല്ലാഹു പാപങ്ങൾ പൊറുത്തു തരും, അത് നിങ്ങൾ പെട്ടെന്ന് ചോദിക്കണം കേട്ടോ. അതുപോലെ വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർളു, ആകാശഭൂമിയുടെ വിശാലതയുള്ള സ്വർഗം, ആ സ്വർഗത്തിലേക്കും നിങ്ങൾക്ക് പോകണം. അത് നിങ്ങൾ പെട്ടെന്ന് ചെല്ലണം, പെട്ടെന്ന് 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 പോകണം. അതായത് സ്വർഗത്തിന് പോകാനുള്ള പ്രവർത്തനങ്ങൾ ധാരാളം ചെയ്യണം, പാപമോചനത്തിനുള്ള പ്രവർത്തനങ്ങൾ ധാരാളം ചെയ്യണം. അവിടെ നാം പിന്നിലായിക്കൂടാ, ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലണം. ആ സ്വർഗത്തെക്കുറിച്ച് അല്ലാഹു പറഞ്ഞു, ഉഇദ്ദത്തുൽ മുത്തഖീൻ, സ്വർഗം അല്ലാഹു തയ്യാറാക്കി വെച്ചിട്ടുള്ളത് അത് അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കാണ്. റമദാനിലും അല്ലാഹുവിനെ സൂക്ഷിക്കണം, പെരുന്നാളിലും അല്ലാഹുവിനെ സൂക്ഷിക്കണം. ചില ആളുകളുടെ റമദാനിൽ വലിയ ഉഷാറായി ജീവിക്കും, ഒരു ഹറാമും ചെയ്യൂല, എന്നാൽ പെരുന്നാളിന്റെ ദിവസം മൊത്തം ഹറാമു തന്നെ. ചിലപ്പോൾ ദുഹുർ നിസ്കാരവും ഉണ്ടാകൂല, അസർ നിസ്കാരവും ഉണ്ടാകൂല. പെരുന്നാൾ നിസ്കാരം എന്ന സുന്നത്ത് നിസ്കാരം അങ്ങ് കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളിന്റെ അന്ന് ഫർളായ എല്ലാ നിസ്കാരവും ഖളാ ആക്കുന്ന ചില ആളുകളെ കാണാം. മോനെ, നോമ്പ് സ്വീകരിക്കപ്പെടാത്തത് കൊണ്ടാണ് കേട്ടോ. നോമ്പ് അല്ലാഹു സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതേ തഖ്വ അവൻ റമദാനിന് ശേഷവും കൊണ്ടു നടക്കുന്നതാണ്. ആ തഖ്വയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് അല്ലാഹു സ്വർഗം തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. മഹത്തുക്കളായ ബദരീങ്ങളുടെ ആണ്ട് നേർച്ചയാണല്ലോ നാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ ആണ്ട് നേർച്ച ബദരീങ്ങളുടേതാണ്. എന്താണ് ബദരീങ്ങൾക്ക് പവർ കിട്ടാനുള്ള കാരണം? ആരാരും ഇസ്ലാമിനെ സഹായിക്കാനില്ലാത്ത സമയത്തോ തന്റെ ശരീരം കൊടുത്തുകൊണ്ടോ തന്റെ സമ്പത്ത് കൊടുത്തുകൊണ്ടോ തന്റെ ജീവൻ കൊടുത്തുകൊണ്ടോ എല്ലാം അല്ലാഹുവിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് 300 ചില്ലാനം വരുന്ന സ്വഹാബത്തോ ശത്രുക്കളെ നേരിടാൻ വേണ്ടി സമരത്തിനിറങ്ങിയപ്പോൾ, അതും അവർക്ക് എത്രയോ ഇരട്ടിയുള്ള 1000 വരുന്ന കുഫാറുകൾക്കെതിരെ, ശത്രുക്കൾക്കെതിരെ മുഅ്മിനീങ്ങളാകുന്ന ബദരീങ്ങൾ സമരത്തിനിറങ്ങിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് ആദരവ് കൊടുത്തതാണ്. ആ ആദരവ് അവർ ദീനിനെ സഹായിച്ചതിന്റെ പേരിലാണ്. ആരാരും സഹായിക്കാനില്ലാത്ത സമയത്ത് ദീനിനെ സഹായിച്ചതിന്റെ പേരാണ്. ആ പേരുകൊണ്ട് മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് അത്രയും വലിയ മഹത്വം കൊടുത്തതോ. പുണ്യ തങ്ങൾ പോലും, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ പോലും മഹത്തുക്കളാകുന്ന ബദരീങ്ങൾക്ക് പ്രത്യേകം സ്ഥാനം കൽപ്പിച്ചിരുന്നു. ഒരിക്കൽ പുണ്യ ഹബീബിന്റെ സദസ്സിൽ ധാരാളം ആളുകൾ ഇരിക്കുന്നുണ്ടോ? ധാരാളം ആളുകൾ അങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് കുറച്ച് സ്വഹാബത്ത് അങ്ങനെ പിന്നിൽ വന്നു നിൽക്കുന്നു. പക്ഷേ പിന്നിൽ വന്നു നിൽക്കുന്ന സ്വഹാബത്ത് ബദരീങ്ങളെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. അവർക്ക് ഈ സദസ്സിൽ ഇരിക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സദസ്സിലുള്ള ബദരീങ്ങളല്ലാത്ത കുറച്ച് സ്വഹാബത്തിനോട് അങ്ങ് എണീക്കാൻ പറഞ്ഞു. എന്നിട്ട് അവരോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് ബദരീങ്ങളാകുന്ന സ്വഹാബത്തിനോട് ആ സദസ്സിൽ അങ്ങിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് രണ്ടു കൂട്ടർക്കും അങ്ങ് ദുആ ചെയ്തു കൊടുത്തു. അതായത് ബദരീങ്ങൾ വരുമ്പോ അവർക്ക് സീറ്റില്ലെങ്കിൽ മറ്റുള്ളവർ മാറിക്കൊടുക്കണമെന്നാണ് പുണ്യ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇത്രയും ബഹുമാനം പുണ്യ ഹബീബ് തങ്ങൾ പോലും കൽപ്പിച്ച ബദരീങ്ങളോ ആ ബദരീങ്ങളെ പേര് ചൊല്ലിയ വെറുതെ ആകൂല. ബദരീങ്ങളെ പേരീന ഓതുന്ന ലോകർക്ക് ബദനിൽ വബാകളാണവില്ല എന്നോവർ. ബദരീങ്ങളെ പേര് ചൊല്ലിയാൽ ക്യാൻസർ വരൂല, വബ വരൂല, ട്യൂമർ വരൂല.
എല്ലാ ദിവസവും നീ ബദ്രി നിങ്ങളെ പേര് ചൊല്ലങ്ങ് പതിവാക്കിയാൽ പിന്നെ നിന്റെ ഹാർട്ടിന് ബ്ലോക്ക് വരൂല. അത് നല്ല ഈമാനോടുകൂടി അങ്ങ് ചൊല്ലണം, വിശ്വാസത്തോടുകൂടി ചൊല്ലണം. നിന്റെ പുത്തൻ വിശ്വാസം കലർത്തിയിട്ട് അത് അതിൽ കൂടി അതുകൊണ്ട് ഒരു കാര്യവുമില്ല. അല്ലാതെ ബദരീങ്ങളെ കൊണ്ട് ചോദിച്ചാൽ കിട്ടാത്ത കാര്യങ്ങളില്ല. കാരണം ബദരീങ്ങളെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് തന്നെ ബദരീങ്ങൾക്ക് വല്ലാത്ത മഹത്വം പിന്നെയും ഉണ്ട്. അല്ലാഹു ആ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മെ രക്ഷിക്കുമാറാകട്ടെ, രണ്ടു ലോകത്തും സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ. ഉഇദ്ദത്തിൽ മുത്തഖീന, സ്വർഗം പറഞ്ഞത് മുത്തഖീങ്ങൾക്ക് വേണ്ടിയാണ്. മുത്തഖീങ്ങളെ കുറിച്ച് അല്ലാഹു പറഞ്ഞു, അല്ലദീന യുൻഫിഖൂന ഫിസ്സറായി വല്ലറാ. മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞാൽ അവര് സന്തോഷഘട്ടത്തിലും അവരെ സമ്പത്ത് ചെലവഴിക്കും, മാത്രമല്ല പ്രയാസമുള്ള സമയത്തും സാമ്പത്തികമായി വലിയ പ്രയാസം അനുഭവപ്പെടുന്ന സമയത്തും അവരുടെ സമ്പത്തും അവരുടെ സമ്പാദ്യവും അവരുടെ ശരീരവും എല്ലാം ദീനിന് വേണ്ടി ഉപയോഗിക്കുന്നവരാണ്, ചെലവഴിക്കുന്നവരാണ് മുത്തഖീങ്ങളെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതം അല്ലാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിലാക്കി തരുമാറാകട്ടെ. മഹാന്മാരാകുന്ന ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ രണ്ടു ലോകവും സലാമത്താക്കി തരുമാറാകട്ടെ. ഇവിടെ വന്ന മുഅ്മിനീങ്ങളോട്, എന്റെ ശബ്ദം കേൾക്കുന്നവരോട് ഞാനൊരു കാര്യം അങ്ങ് വസിയത്ത് ചെയ്യുന്നു. വിശുദ്ധമായ റമദാനിന്റെ ബാക്കിയുള്ള ദിവസങ്ങൾ വെറുതെ കളഞ്ഞുകൂടാ. പല ആളുകളും അവസാനത്തെ പത്തെത്തിയാൽ പിന്നെ മൈൻഡ് ചെയ്യാറില്ല. 27-ാം രാവ് കഴിഞ്ഞാൽ തീർത്തും നവർ മൈൻഡാക്കുന്ന ഒരവസ്ഥയാണ് കാണാനുള്ളത്. അതുപോലെ ആയിക്കൂടാ, വേണ്ടതുപോലെ ഉപയോഗിക്കണം. കാരണം അടുത്ത റമദാനിന് ഞാനും നിങ്ങളും ബാക്കിയുണ്ടാകുമോ എന്ന് പറയാൻ നമുക്കൊക്കൂല, നമുക്ക് പറ്റൂല. അല്ലാഹു ആർക്കാണോ ആഫിയത്തും ആയുസ്സും കണക്കാക്കിയത് അവരാണ് ഇവിടെ ജീവിക്കൂ അടുത്ത വർഷം. അല്ലാഹു നമുക്ക് ആഫിയത്തുള്ള ആയുസ് എത്തിത്തരുമാറാകട്ടെ. അതുകൊണ്ട് നല്ല രൂപത്തിൽ ഉപയോഗിക്കണം റമദാനിൽ നാം കൈവരിക്കുന്ന ആത്മീയമായ ചൈതന്യം. അത് റമദാനിന് ശേഷമുള്ള ജീവിതത്തിലും കൊണ്ടു നടക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഉമ്മമാരോടും പെങ്ങന്മാരോടും സഹോദര സഹോദരന്മാരോടും എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. അല്ലാഹു നമ്മുടെ ജീവിതം അല്ലാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിലാക്കി തരുമാറാകട്ടെ. കുറച്ച് നമ്മുടെ ഈ ഷീറ്റിന്റെ വിഷയത്തിൽ കുറച്ച് ചെലവുണ്ട്, നമുക്ക് അർജന്റ് കടം മുട്ടാനുള്ള കുറച്ച് ക്യാഷ് ആവശ്യമുണ്ട്. നിങ്ങളെല്ലാവരും റമദാനിൽ വല്ലാതെ കൊടുക്കുന്നവരാണ്, വല്ലാതെ സംഭാവന ചെയ്യുന്നവരെനിക്കറിയും. ധാരാളം ആളുകൾ ഈ ആണ്ട് നേർച്ചയുടെ ഭക്ഷണമാക്കാൻ വേണ്ടിയും എല്ലാ വിഷയങ്ങൾക്കു വേണ്ടിയും ഇവിടെ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. അല്ലാഹു എല്ലാവർക്കും ബദരീങ്ങളുടെ പൊരുത്തം നൽകുമാറാകട്ടെ. അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു ബദരീങ്ങളെ കൊണ്ട് മാറ്റിക്കൊടുക്കുമാറാകട്ടെ. പക്ഷെ നമുക്ക് അവസാനം ദുആ ചെയ്യാം. ഇപ്പൊ ഒരു 10,000 രൂപ തരാൻ കഴിവുള്ള കുറച്ച് ആളുകൾ നിന്നാൽ നമുക്ക് പെട്ടെന്ന് ഇത് ദുആ ചെയ്തിട്ട് പിരിയാം. ആദ്യം ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ തങ്ങളെ പോലെ, ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫാൻ തങ്ങളെ പോലെ ആദ്യം മുന്നോട്ട് വരാൻ ആരാനുള്ളത് പെട്ടെന്ന് പറയണം. ഒരു 10,000 രൂപ ബദരീങ്ങളെ കൊണ്ട് എന്റെ പ്രയാസങ്ങൾ മാറണം എന്നുള്ള നെയ്യത്തോടുകൂടി, എനിക്ക് ബദരീങ്ങളുടെ പൊരുത്തം കിട്ടണം എന്നുള്ള നെയ്യത്തോടുകൂടി ഒരു 10,000 രൂപ ഇപ്പൊ തന്നെ കൊടുക്കണ്ട, പിന്നെ കൊടുത്താൽ മതിയാകും. വിശുദ്ധമായ റമദാന് നിങ്ങൾ മാറ്റിവെക്കുന്ന സമ്പത്ത് ഈ ബദരിയ മജ്ലിസിന് വേണ്ടി. ഈ ഷീറ്റിട്ടതിന് 5,50,000 രൂപ കടമുണ്ട്. എല്ലാം ഇവിടെ നിന്ന് കളക്ഷൻ എടുക്കുന്നില്ല ഞാൻ, എന്നാലും കുറച്ച് അർജന്റ് കടം വീട്ടേണ്ട ക്യാഷ് ഉള്ളത് കൊണ്ട് അതിന് ഇനി സമയമുണ്ടാവുകയില്ല. ആരെങ്കിലും ഉണ്ടാ ഒരു 10 രൂപ പിന്നെ കൊടുക്കാൻ ഏറ്റെടുക്കാൻ കഴിയുന്ന ആളുകൾ? ആരുമില്ല. എന്നാ ബദ്രയുദ്ധത്തിൽ പങ്കെടുത്ത മലായിക്കത്ത് 5,000 സ്വഹാബത്ത് 313. 5,313 രൂപ കൊടുക്കാൻ കഴിയുള്ള ആരെങ്കിലും ഉണ്ടോ? ഒരു 5,313 രൂപ കൊടുക്കാൻ കഴിയുള്ള ആരെങ്കിലും? കരീം ചെന്നാർ, അള്ളാഹുവേ നീ കബൂലാക്കണം. അള്ളാഹു ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത മഹാന്മാരുടെ എണ്ണം പറഞ്ഞു. റബ്ബേ ഇവിടെ ഏൽപ്പിച്ചപ്പോ ബഹുമാനപ്പെട്ട കരീം ചെന്നാർ ധാരാളം ഈ ട്രസ്റ്റിന് വേണ്ടി ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന വ്യക്തിയാണ്. നീ ബറക്കത്ത് ചെയ്യണമല്ലോ, കബൂലാക്കണമല്ലോ. നീ അതിന്റെ സവാബ് ദുനിയാവിലും ആഖിറത്തിലും കൊടുക്കണമല്ലോ. പെട്ടെന്നുള്ള എല്ലാ മുസീബത്തിനും തൊട്ടും കാത്തു രക്ഷിക്കണമല്ലോ.
പിന്നാരുള്ളത്? പെട്ടെന്ന് നമുക്ക് അവസാനം ദ്വാരക്ക സമയം ഉണ്ടാവില്ല. ആറേ കാലാകുമ്പോൾ നമുക്ക് പിരിയണം. അയ്യായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ കൊടുക്കാൻ കഴിയില്ല ആളുകൾ. ഹനീഫ ഹാജി നമ്മുടെ ഇന്ദിരാജ്, അള്ളാഹുവെ നീ കബൂൽ ചെയ്തിടണം, അല്ലാ നീ ബറക്കത്ത് ചെയ്തെടുക്കണം, അല്ലാ ധാരാളം ക്യാഷ് അവിടെയും ഇവിടെയും കെട്ടിക്കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് റബ്ബേ അത് തരാനുള്ള ആളുകൾക്ക് തരാനുള്ള മനസ്സ് ബദരീങ്ങളെ കൊണ്ട് കൊടുക്കണം, അല്ലാ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് കിട്ടാനുള്ള മാർഗം നീ എളുപ്പത്തിലാക്കണം, അല്ലാ റബ്ബേ എന്നെ കണ്ടിട്ടാലും മേൽക്കുന്നില്ല, നിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചെടുക്കുന്ന മുഅ്മിനീങ്ങളാണ്. അവർക്ക് ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അവരുടെ മുറാദുകൾ ആ നേർച്ചയുടെ ബറക്കത്ത് കൊണ്ട് ഹാസിലായി കൊടുക്കണം, അല്ലാ പിന്നാര ഒരു അയ്യായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആരെങ്കിലും ഉണ്ടാ പെട്ടെന്ന് പറയണം. ഏയ് അയ്യായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ കൊടുക്കാൻ കഴിവുള്ള അതിന് താല്പര്യമുള്ള ആളുകൾ, ആരെയും നിർബന്ധിപ്പിച്ച് പേര് വിളിച്ചൊന്നും പറയൂല, താല്പര്യമുള്ള ആളുകൾ ശുദ്ധ റമദാനിൽ അത് നിയ്യത്താക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അറിയിക്കണം. സ്റ്റേജിന് ആരെങ്കിലും ഉണ്ടോ? ആ ഇഫ്താറിന്റെ സമയമായിട്ടുണ്ട്. അയ്യായിരത്തി മുന്നൂറ്റി പതിമൂന്ന് കൊടുക്കാൻ കഴിവുള്ള ആരെങ്കിലും ഈ സദസ്സിൽ ഇല്ല? ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് കൊടുക്കാൻ കഴിയുന്നവരുണ്ട? ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ അതുമില്ലേ? ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ കൊടുക്കാൻ പറ്റുന്ന പോലെ ആ നമ്മുടെ അബ്ദുള്ള സുന്നമൂല, അള്ളാഹുവിനെ ഖൈറിലാക്കണം, അല്ലാ ബിസിനസ്സിലും കുടുംബത്തിലും ബർക്കത്ത് ചെയ്തെടുക്കണം, അല്ലാ വീടിന്റെ പണിനെ പെട്ടെന്ന് പൂർത്തിയായി കൊടുക്കണം, അല്ലാ പിന്നെ ആരാള്? ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് ചെറിയ സംഖ്യയാണ്, നമുക്ക് ഇവിടെ ധാരാളം ചെയ്യണം, നിങ്ങളെല്ലാവരും സഹകരിച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഞാന് ക്യാഷിന്റെ കെട്ടെടുത്ത് ഇവിടെ കൊണ്ടു വെച്ചിട്ട് തുടങ്ങുന്നതല്ല പരിപാടിയല്ല, നിങ്ങൾ നാട്ടുകാരായ പരിസര പ്രദേശക്കാർ എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ സഹായിച്ചും സഹകരിച്ചുമാണ് നമുക്ക് ചെയ്യേണ്ടത്, ദീനിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്. നല്ല ക്യാഷ് ചെലവുണ്ട്, ധാരാളം 10 ലക്ഷം രൂപ. അടുത്ത മാസം ഈ ചളി ഈ അഴുക്ക് ഇവിടെ നിന്ന് മാറണമെങ്കിൽ ഇവിടെ ചുരുങ്ങിയത് എന്തെങ്കിലും ചെയ്യണം, താഴെ സിമെന്റ് ഇടേണ്ടരും കോൺക്രീറ്റ് ചെയ്യേണ്ടവരും, അതിനൊക്കെ നല്ല ക്യാഷ് ചെലവുണ്ട്. അതിന് ബദരിയ മജ്‌ലിസിന് ക്യാഷ് ഉണ്ടെങ്കിലേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അടുത്ത വർഷവും ചളിയിൽ തന്നെ ഇരിക്കേണ്ടി വരും. നമ്മളെല്ലാവരും അള്ളാഹു നമ്മുടെ കടങ്ങൾ കൂട്ടി തരുമാറാകട്ടെ, നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരുമാറാകട്ടെ, ബാധ്യതകൾ അള്ളാഹു ഏറ്റെഴുകുമാറാകട്ടെ. ധാരാളം ആളുകൾ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്, ഖബർ ധാരാളം ആളുകൾ കൊണ്ടുപോയിട്ടുണ്ട്, അതിന്റെ സംഭാവനകളൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട് ധാരാളം ആളുകൾ. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. പക്ഷേ അത് പിന്നീട് കൊടുക്കാൻ കഴിയുന്ന ആളുകൾ സലാം കാവ് അയ്യായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ. അള്ളാഹുവെ ആ സഹോദരനെ ബറക്കത്ത് ചെയ്ത് കൊടുക്കണം, അല്ലാ ആഫിയത്ത് കൊടുക്കണം, അല്ലാ കുടുംബത്തിൽ ബറക്കത്ത് കൊടുക്കണം, അല്ലാ ശരീരത്തിൽ എന്ത് രോഗങ്ങളുണ്ടെങ്കിലും റബ്ബേ ബദരീങ്ങളെ ആണ്ടില് റമദാൻ മാസത്തില് അസ്മാവുൽ ബദർ ചൊല്ലി ഈ ഇഫ്താറിന്റെ സമയത്ത് റബ്ബേ ഞങ്ങൾ ചോദിക്കുകയാണ് നീ ഹൈബാക്കല്ല, അല്ലാ ആ സഹോദരൻ ഇന്നിവിടെ മുഴുവൻ ഫ്രൂട്ട്സ് ഏറ്റെടുത്ത സഹോദരനാണ്, നീ കബൂൽ ചെയ്യണം, അല്ലാ ആ സദഖന്റെ ബറക്കത്ത് കൊണ്ട് എന്ത് രോഗങ്ങളുണ്ടെങ്കിലും നീ ഷിഫയായി കൊടുക്കണം, അല്ലാ പിന്നെ ആരാണ്? അയ്യായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപയാണ് അദ്ദേഹം ഏറ്റത്. ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് തരാൻ കഴിയുള്ള ആരെങ്കിലും ഉണ്ടോ? ആരുണ്ട അവിടെ? ഇർഫാൻ അവിടെ ഉണ്ട്, ഇർഫാൻ എടുത്ത് പേര് കൊടുത്താൽ മതിയോ?
അള്ളാഹുവിന്റെ ദീനിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഇങ്ങനെ തന്നെയായിരുന്നു. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദിക്കുമ്പോൾ ധാരാളം ധാരാളം കൊടുത്ത ഒരു ചരിത്രം തന്നെ നമുക്ക് കാണാവുന്നതാണ്. എന്ത് വിഷയത്തിനും എങ്ങോട്ട് പോകുമ്പോഴും കാരണം ഇന്നല്ലാഹു ഇഷ്തറ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്നലഹുമുൽ ജന്ന. മുഅ്മിനീങ്ങളുടെ ശരീരവും സമ്പത്തുമെല്ലാം അല്ലാഹു വാങ്ങിയിട്ടുണ്ട്. ബിഅന്നലഹുമുൽ ജന്ന, അവർക്ക് സ്വർഗം പകരമായി. പകരം സ്വർഗം കൊടുക്കുമെന്ന് പറഞ്ഞ് അവരുടെ ശരീരവും, അതായത് ശരീരത്തിന്റെ അധ്വാനങ്ങളെല്ലാം ദീനിന് വേണ്ടി, അവരുടെ സമ്പത്തിന്റെ ഉപകാരങ്ങൾ ദീനിന് വേണ്ടി അങ്ങനെ വാങ്ങിവെച്ചിട്ടുണ്ട് എന്ന് കാണാം. ധാരാളം ആളുകൾ നമുക്ക് സഹായിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ സ്വാലിഹ് ഉമർ കുറ്റിക്കോൽ എന്ന് പറഞ്ഞ സഹോദരൻ അതിന് 35,000 രൂപ നമ്മുടെ ഈ വിഷയത്തിലേക്ക് വേണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആ സഹോദരന്റെ ബിസിനസ്സിന് അള്ളാഹു പറക്കത്തെറ്റി കൊടുക്കുമാറാകട്ടെ. ദുബൈയില് പോകുമ്പോ വല്ലാത്ത ഹെൽപ്പ് ചെയ്യുന്ന മനുഷ്യനാണ്. അള്ളാഹു ബിസിനസ്സിലുള്ള വർക്കത്ത് ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. കുടുംബത്തിലുള്ള പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ബിസിനസ്സിന് വരുന്ന തടസ്സങ്ങളെ തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. നല്ല റാഹത്തുള്ള ജീവിതം അദ്ദേഹത്തിനും കുടുംബത്തിനും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. പിന്നെ അതുപോലെ ഒരു സഹോദരൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് 25,000 രൂപ അഷ്റഫാജി നമ്മുടെ സദസ്സിലുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്തേക്കുമ്പോൾ ധാരാളം ആളുകൾ തരാറുണ്ട്, വലിയ സംഖ്യ തന്നെ. ഇപ്പൊ ഞാൻ ഒരു ഭാഗത്ത് പോയപ്പോ ഒരു സഹോദരൻ 50,000 രൂപ ഇതിന്റെ ചെലവിലേക്ക് തന്നു. 50,000 രൂപ അങ്ങനെ വലിയ വലിയ സംഭാവനകൾ തരുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ നടന്നു പോകുന്നത്. ഓരോരുത്തരുടെ പരിചയത്തിലും ബന്ധത്തിലൊക്കെ ഉള്ള എത്രയോ ആളുകള് നമ്മുടെ പദ്ധതികളുമായി സഹായിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു അവർക്ക് എല്ലാവർക്കും ബർക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതിന്റെ ആവശ്യത്തിന് വേണ്ടി ഷിമോഗ ഭാഗത്തേക്ക് ഞാൻ പോയപ്പോ 5,000, 2,000 അതുപോലൊക്കെ തന്ന് സഹായിച്ച എത്രയോ ആളുകളുണ്ട്. അവർക്ക് എല്ലാവർക്കും അല്ലാഹു ബർക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. സമ്പത്തിൽ ബർക്കത്ത് ഏറ്റു കൊടുക്കുമാറാകട്ടെ. അതിന്റെ സവാബ് ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഏഴാളുകളോളം 1,313 രൂപ എഴുതിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ബർക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. എനിക്ക് കന്നഡ എനിക്കറിയൂല. കന്നഡ കേൾക്കുമ്പോ അത് കന്നഡയാണെന്ന് മനസ്സിലാകുന്നില്ല, അത് വേറൊന്നും അറിയൂല. 3,313 അള്ളാഹുവിനെ നീ കബൂലാക്കണം. അല്ല അതിൽ എഴുതിയ എല്ലാവർക്കും നീ ബർക്കത്ത് കൊടുക്കണം. അല്ല നീ കബൂൽ ചെയ്യണം. അല്ല വിശുദ്ധമായ റമളാൻ, ആ റമളാനിന്റെ ബദരീങ്ങൾ ആണ്ടുമായി ബന്ധപ്പെട്ട് റബ്ബെ, ഞങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ സേവനങ്ങളും ഖിദ്മത്തുകളും നിന്റെ പൊരുത്തത്തിന് വേണ്ടിയുള്ളതാണ്. അല്ലാഹ് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാമ്പത്തികമായി ഞങ്ങൾക്ക് ആവശ്യം വരുമ്പോ അതിനെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന എത്രയോ ആളുകൾ, സുമനസ്സുകൾ, അല്ലാഹുവേ നീ കൈവിടല്ല. അല്ലാഹ് ഏത് ബിസിനസ് തുടങ്ങിയാലും നീ ബറക്കത്ത് ചെയ്തു കൊടുക്കണം. അല്ലാഹ് എവിടെയെങ്കിലും ക്യാഷ് കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള മാർഗം നീ എളുപ്പത്തിലാക്കണം. അല്ലാഹ് എവിടെയും നീ പരാജയപ്പെടുത്തല്ല. അല്ലാഹ് നീ മക്കളെ സ്വാലിഹീങ്ങളായി കൊടുക്കണം. അല്ലാഹ് ആരെയും വിഷമിപ്പിക്കല്ല. അല്ലാഹ് ആ സംഭാവന ഏറ്റെടുത്ത മുഅ്മിനുകൾ ആരെയും നീ മക്കളിലോ കുടുംബങ്ങളിലോ സ്വന്തം ശരീരത്തിലോ മാരക രോഗങ്ങൾ കൊണ്ട് നീ പരീക്ഷിക്കല്ല. അല്ലാഹ് എത്രയെത്രയോ ആളുകളാണ്, ധാരാളം ആളുകൾ ഇന്നും ക്യാൻസർ വന്ന് ദുആ കൊണ്ടിരിപ്പിച്ച 6-7 ആളുകളുണ്ട്. ഒരു ചെറിയ പെൺകുട്ടിക്ക് മജ്ജയിലെ ക്യാൻസർ വന്നിട്ട് ദുആ കൊണ്ടിരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തൊണ്ടയിലെ ക്യാൻസർ വന്നിട്ട്, അതുപോലെ ആന്തരികമായ പല അവയവങ്ങൾക്കും ക്യാൻസർ വന്ന് ദുആ കൊണ്ടിരിപ്പിച്ച് ഇവിടെ തന്നെ എത്രയോ ആളുകൾ വന്നു. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. പുറമെ കാണുമ്പോൾ ഒരു പ്രശ്നവും തോന്നിയില്ല, പക്ഷേ ഉള്ള് മൊത്തം പൊള്ളയാണ്. ക്യാൻസർ വന്ന് ഓരോ അവയവങ്ങൾക്കും ബാധിച്ചുകൊണ്ട് അതിങ്ങനെ സ്പ്രെഡായി മാറി മാറി ഒരവയവത്തിൽ നിന്ന് മറ്റൊരവയവത്തിലേക്ക് അങ്ങനെ മാറി അവസാനം എല്ലാ സ്റ്റേജും കഴിഞ്ഞിട്ടാണ് ഡോക്ടർമാരെ കണ്ണിൽപ്പെടുന്നത് തന്നെ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതിൽ നിന്നൊക്കെ ഒരു തടസ്സമായിട്ട്, ഒരു കാവലായിട്ട് നമ്മുടെ സദഖകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സദഖത്തു റദ്ദുൽ ബയാല, അസ്സദഖത്തു റദ്ദുൽ ബലായ, ബരിയത്തുകളെ പരീക്ഷണങ്ങളെ സദഖ തടയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെയുള്ള സദഖയാക്കി നമ്മുടെ സദഖകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ ബദരീങ്ങൾ ആണ്ടുനേർച്ചയ്ക്ക് വേണ്ടി ഭക്ഷണം ഏറ്റെടുത്തവർ, അരി ഏറ്റെടുത്തവർ, മാംസം ഏറ്റെടുത്തവർ,
ഫ്രൂട്ട്സ് ഏറ്റെടുത്തവർ, ഇതിനു വേണ്ടി എല്ലാ സമയത്തും മൂടി നടന്ന ഇതിന്റെ പ്രവർത്തകർ, ആരുടെ പേര് പറയുന്നില്ല, എല്ലാവരെയും അള്ളാഹുവിനറിയും. അള്ളാഹു ആത്മാർത്ഥമായി ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ മുഅ്മിനീങ്ങൾക്കും അർഹമായ പ്രതിഫലം നീ ബദരീങ്ങളെ പറക്കത്തുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും കൊടുക്കണം. അല്ലാ റബ്ബേ, ബദരി നിങ്ങളെ കാവല് കൊടുക്കണം. അല്ലാ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നീ അവർക്ക് തുണയാകണം. അല്ലാ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിച്ചാൽ വലിയ ഉപകാരമാകും. കാരണം ഇതിന്റെ പദ്ധതികൾ കടത്തിലായാൽ പിന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല. ഒരു കടം ഏറ്റെടുക്കാനൊരു പരിധിയുണ്ട്, ആ പരിധിക്ക് അപ്പുറം പോയാൽ പിന്നെ കടം ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കൂല. അതുകൊണ്ട് നിങ്ങളോ നിങ്ങളെ കുടുംബങ്ങളിലോ ഉള്ള ആളുകൾ, സ്വതക്ക കൊടുക്കുന്ന ആളുകൾ, സ്ഥാപനങ്ങളെ, സുന്നത്ത് ജമാഅത്തിൻ സംരംഭങ്ങളെ സഹായിക്കുന്നവരുണ്ടെങ്കിൽ ഓർമ്മപ്പെടുത്തണമെന്ന്, സഹായിക്കണമെന്ന് നിങ്ങൾ അറിയിക്കുകയാണ്. കാരണം ഇതിനു വേണ്ടി നല്ല ചെലവുണ്ടാകും. ഇപ്പൊ ഇവിടെ ഈ ഷെഡും അതുപോലെ ഈ ബിൽഡിംഗ് ഇവിടെ ചെറിയ രൂപത്തിലാക്കാൻ 1,000,000 രൂപയുടെ മുകളിൽ ചെലവ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയും ഇവിടെ വരുന്ന ചെലവുകൾ. അതിന്റെ പുറമെ ഈ മൈക്ക് സെറ്റ്, അതിന്റെ വാടക, ചെയറിന്റെ വാടക, എല്ലാ വാടകയും കൂടിയാവുമ്പോൾ എല്ലാ മാസവും ബദരിയ മജ്ലിസ് കുറച്ച് ബാധ്യത വരാറുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അറിയാത്ത ആളുകൾക്ക് നമ്മുടെ സ്ഥാപനത്തിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കണം. നമുക്ക് ഉദ്ദേശമുള്ളത് ഈ ഭാഗത്തുള്ള ദീനിന്റെ ദഅവത്താണ്. ഈ ഭാഗത്ത് കർണാടകയുടെ മണ്ണിൽ, ഈ ദക്ഷിണ കന്നഡയിലും ഇതിന്റെ പരിസര പ്രദേശങ്ങളിലും അള്ളാഹുവിന്റെ ദീനിന്റെ ശക്തി പകരാൻ, അതിന്റെ ദഅവത്ത് എല്ലാ ഭാഗങ്ങളിലേക്കും നല്ല ശക്തിയോടുകൂടി ആശയങ്ങളും ആദർശങ്ങളും എത്തിച്ചു കൊടുക്കാൻ, അതിനുവേണ്ടിയാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പദ്ധതിയുള്ളത്. അള്ളാഹു പൂർത്തിയാക്കി തരുമാറാകട്ടെ. ഇതിനോട് സഹായിക്കുന്ന, സഹകരിക്കുന്ന ആരെല്ലാം എവിടെയെല്ലാം സ്വദേശത്തും വിദേശത്തും എവിടെയുണ്ടോ അള്ളാഹു എല്ലാവർക്കും ബദരീങ്ങളുടെ കാവലും പൊരുത്തവും നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാല്ലാ ബഹുമാനപ്പെട്ട സഹീദവറുകളുടെ കൂട്ടുപ്രാർത്ഥന നടത്തുകയാണ്. അതിനുശേഷം എല്ലാവരും തങ്ങളുടെ കൈമുസാഫാത്ത് ചെയ്ത് നിങ്ങളുടെ കയ്യിലുള്ള വെള്ളത്തിന്റെ കുപ്പികൾ കൊണ്ടുവന്ന് തങ്ങളെ കൊണ്ട് ഓതിപ്പിച്ച് മുസാഫാത്ത് ചെയ്ത് പിരിഞ്ഞു പോകുമ്പോൾ ഇഫ്താറിനുള്ള ഒരു ചെറിയ പൊതി നിങ്ങളുടെ കൈകളിലേക്ക് തരും. അത് നിങ്ങൾ സ്വീകരിച്ചു പോകണമെന്ന് അറിയിക്കുന്നു. നിങ്ങൾ നേർച്ചയോ സംഭാവനയോ ആയി കൊണ്ടുവന്നിട്ടുള്ള സംഖ്യകൾ നിങ്ങളുടെ അരികിലേക്ക് ഒരു ബക്കറ്റുമായി ആൾ വരുന്നു. ആ ബക്കറ്റിലേക്ക് നിങ്ങൾ ആ സംഖ്യകൾ നിക്ഷേപിക്കണമെന്ന് പ്രത്യേകിച്ച് അറിയിക്കുന്നു. ചെയ്തവർക്കുള്ള ദുആ അരങ്ങേറുക. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى ال سيدنا ومولانا محمد راج سيدا يا ملك الجبار يا رحمان പാപികളായ ദോഷികളായ ആഖിർ സമാനിലെ ചണ്ടിച്ചവറുകളായ ഞങ്ങൾ റബ്ബേ നീ പൊരുത്തപ്പെട്ട് ആദരിച്ച നിന്റെ ദീനിനു വേണ്ടി എല്ലാം സമർപ്പിച്ച് ഇറങ്ങിത്തിരിച്ച മഹാന്മാരാകുന്ന ബദരീങ്ങളോടുള്ള മഹബത്തിന്റെ പേരിലാണ് ഞങ്ങൾ ഇവിടെ ഒരുമിച്ചു കൂടിയത്. ഞങ്ങളെ ഈ സദസ് കബൂലാക്കണമല്ലോ, ഈ സദസ്സിനെ സ്വീകരിക്കണമല്ലോ. റബ്ബെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഓരോ പ്രവർത്തനങ്ങളും അധ്വാനങ്ങളും, ആരെല്ലാം ഇതിന്റെ കമ്മിറ്റിക്കാരും ഇതിന്റെ മുഹിബ്ബീങ്ങളും പ്രവർത്തനങ്ങളും ട്രസ്റ്റിന്റെ ആളുകളും എല്ലാവരും പല രൂപത്തിലും ഇതിനു വേണ്ടി റബ്ബെ ഉറക്കില്ലാതെ ഊണില്ലാതെ എല്ലാ രൂപത്തിലും അധ്വാനിച്ചിട്ടുണ്ട്. നീ എല്ലാം വളരെ വ്യക്തമായി കാണുന്നവനും അറിയുന്നവനുമാണ് അല്ലാഹ്. നീ കബൂല് ചെയ്യണം അല്ലാഹ്. റബ്ബേ ഇതിന്റെ പ്രതിഫലം ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും നൽകണം അല്ലാഹ്. റബ്ബേ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ സലാമത്താക്കണം അല്ലാഹ്. ഞങ്ങളെ കൽബ് നന്നാക്കണം അല്ലാഹ്. കിബ്ര ഹസദ് റിയ ഉജ്ബ് സുമ്മത്ത് ഷഹവത്ത് പോലെയുള്ള മാരക രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കൽബിനെ കാക്കണം അല്ലാഹ്. ഉള്ളത് ശിഫയാക്കി തരണം അല്ലാഹ്. ഉള്ളത് ശിഫയാക്കി തരണം അല്ലാഹ്. ഞങ്ങൾക്ക് ഈമാനേറ്റി തരണം അല്ലാഹ്. തഖ്വയേറ്റി തരണം അല്ലാഹ്. ഖുശൂഇയേറ്റി തരണം അല്ലാഹ്. ഇഖ്ലാസ് ഏറ്റി തരണം അല്ലാഹ്. റബ്ബേ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തുപോയ, രഹസ്യമായും പരസ്യമായും ചെയ്തുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങൾക്ക് മാപ്പാക്കണം അല്ലാഹ്. റബ്ബേ ഈ വിശുദ്ധമായ റമദാൻ മാസത്തിലും നീ നിന്റെ കോടാനുകോടി അടിമകൾക്ക് മാപ്പ് കൊടുക്കുന്നല്ലോ റബ്ബേ. നീ വല്ലാതെ പൊറത്തു കൊടുക്കുന്നോണല്ല. പാവങ്ങളായ ഞങ്ങൾ എത്രയോ തെറ്റുകൾ വന്നുപോയവരാണ് റബ്ബേ.
നിന്നോട് ചോദിച്ചാലേ ഞങ്ങൾക്ക് തരുമെന്ന്. ഞങ്ങളെ ഹബീബ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് റബ്ബെ, വിശുദ്ധ ഖുർആനിൽ നീ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലാഹ്, നീ ഞങ്ങൾക്ക് ഇജാബത്ത് തരുമെന്ന്. പാവങ്ങളായ ഞങ്ങളെ ദോഷങ്ങൾ നീ പുറത്തു തരണമല്ലാ, ദോഷങ്ങളെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ, ദോഷങ്ങളെ കൊണ്ട് ഞങ്ങളെ കൽബി ഇരുട്ടാക്കല്ല അല്ലാ റബ്ബേ, ഞങ്ങളെ കൽബിന് നീ പ്രകാശം നൽകണമല്ലാ, ഈമാനിന്റെ പ്രഭ നൽകണമല്ലാ, ഹറാമുകളെ തൊട്ട് ദൂരയാക്കണമല്ലാ, ഇബ്ലീസിന്റെ ശറിൽ നിന്ന് കാത്തു രക്ഷിക്കണമല്ലാ, ആ അപ്പഹയന്റെ മരകളെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണമല്ലാ, ഹറാമായ സാഹചര്യങ്ങളെ തൊട്ടും ചിന്തകളെ തൊട്ടും പ്രവർത്തനങ്ങളെ തൊട്ടും ഞങ്ങളെ നീ ദൂരയാക്കണമല്ലാ, ഞങ്ങൾക്ക് ഹിഫുള്ള ജീവിതം നൽകണമല്ലാ, ഞങ്ങളെ കൂട്ടത്തിലോ മക്കളെ കൂട്ടത്തിലോ മുഹിബീങ്ങളെ കൂട്ടത്തിലോ ഞങ്ങളെ സന്താന പരമ്പരകളെ കൂട്ടത്തിലോ തമ്മാടികളെ വളർത്തല്ല റബ്ബേ, ആരെയും കള്ളുകുടിയന്മാരെ കൂട്ടത്തിലാക്കല്ല അല്ലാ, വ്യഭിചാരികളെ കൂട്ടത്തിലാക്കല്ല അല്ലാ, ഷീട്ട് കളിക്കുന്നവരാക്കല്ല അല്ലാ, ക്യാരംസ് കളിക്കുന്നവരാക്കല്ല അല്ലാ, മോശപ്പെട്ട ഒരു ഇടപാടിലും പെടുത്തല്ല റബ്ബേ, റബ്ബെ പലിശ കൊണ്ട് ബന്ധപ്പെടുന്നവരാക്കല്ല അല്ലാ, ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണം അല്ലാ, ഹിഫ്ദ് നൽകണം റബ്ബേ, റബ്ബേ പാവങ്ങളായ ഞങ്ങൾക്ക് തഖ്വ ഏറാനുള്ള ഒരു മാധ്യമമായി ഈ റമദാനിനെ സ്വീകരിക്കണം അല്ലാ, ഈ റമദാന കൊണ്ട് തഖ്വ സമ്പാദിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ ഞങ്ങളെ പൊടുത്തി തരണം അല്ലാ, ഞങ്ങൾക്ക് ആത്മീയമായ പുരോഗതി എത്തിത്തരണം അല്ലാ, ഞങ്ങളെ ഹറക്കാത്ത സക്കനാത്തുകൾ ഞങ്ങളെ ചലനങ്ങൾ എല്ലാം നിന്റെ സ്മരണയിലും ദിക്റിലും ഫിക്റിലും ത്വാഅത്തിലും ആക്കി തരണം അല്ലാ, നിന്നെ മറന്നുള്ള ജീവിതം കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ, റബ്ബേ ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണം റബ്ബേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണം അല്ലാ, റബ്ബേ പാവങ്ങളായ ഞങ്ങൾ മുഅ്മിനായി ജീവിച്ച അവസാനം തമ്മാടിയായി കാഫിറായി ചത്തുപോകുന്നവരെ കൂട്ടത്തിൽ പെടുത്തല്ല അല്ലാ, ഞങ്ങളെ നീ കാത്തു രക്ഷപ്പെടുത്തണം അല്ലാ, സലാമത്തിലാക്കണം റബ്ബേ, റബ്ബേ മരിക്കുന്ന സമയത്ത് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് പുഞ്ചിരിക്കുന്ന ഹബീബിനെ കണ്ട് മരിക്കാനുള്ള ഭാഗ്യം നൽകണം അല്ലാ, വിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെയും മുഹിബീങ്ങളെയും മാതാപിതാക്കൾ ഉസ്താദുമാർ സന്താനങ്ങൾ സഹോദര സഹോദരിമാർ എല്ലാവരെയും പെടുത്തണം അല്ലാ, ആർക്കും റമദാനിനെ പ്രതികൂലമാക്കല്ല അല്ലാ, റമദാൻ പ്രതികൂലമായി സാക്ഷി പറയുന്ന കക്ഷികളെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ല അല്ലാ, ബിദ്അത്തിനെ തൊട്ട് കാക്കണമല്ലാ, ഫിസ്ഖിനെ തൊട്ട് കാക്കണമല്ലാ, നിഫാഖിനെ തൊട്ട് ഞങ്ങളെ കൽബിനെ സലാമത്താക്കണമല്ലാ, നിഫാഖുകൊണ്ടും ഫിസ്ഖുകൊണ്ടും ഞങ്ങളെ പരീക്ഷിക്കല്ല റബ്ബേ, കുഫ്ര കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ റബ്ബേ, പാവങ്ങളായ ഞങ്ങൾക്ക് മുത്തു ഹബീബിനോടുള്ള മഹബത്ത് എത്തിത്തരണമല്ലാ, ആ മഹബത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണമല്ലാ, ആ പുന്നാര ഹബീബിനെ ഞങ്ങൾക്ക് പല പ്രാവശ്യം കാണിച്ചു തരണമല്ലാ, ആ മുറ്റത്തേക്ക് ഞങ്ങളെ പ്രാവശ്യം എത്തിച്ചു തരണമല്ലാ, ആ മുറ്റത്ത് പോയെന്ന് അസ്സലാമു അലൈക യാ റസൂലുള്ളാ എന്ന് സലാം പറയാനും അത് പറയുമ്പോൾ മടക്കുന്നത് കേൾക്കാനും ഒക്കെയുള്ള തൗഫീഖും ഹിദായത്തും തഖ്വയും ഞങ്ങൾക്ക് നൽകണം റബ്ബേ. റബ്ബേ പാവങ്ങളായ ഞങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ നൂറ് കൂട്ടം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ട് റബ്ബേ, ബദരി ഞങ്ങളെ ബറക്കത്തുകൊണ്ട് ഞങ്ങളെ പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം കാണിച്ചു തരണമല്ല, പ്രയാസങ്ങൾ ദൂരീകരിക്കണമല്ല, വിഷമങ്ങൾ മാറ്റിത്തരണമല്ല, പ്രതിസന്ധികൾ നീ തീർത്തു തരണമല്ല, സാമ്പത്തികമായ ഞങ്ങളെ പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം കാണിച്ചു തരണമല്ല, സാമ്പത്തികമായി നീ ഞങ്ങളെ പരാജയപ്പെടുത്തില്ല അല്ലാ, സ്വന്തം കാര്യത്തിന് വേണ്ടി മറ്റൊരാളെ മുന്നിൽ പോയി കൈ നീട്ടേണ്ട ഗതികേടിലേക്ക് ഞങ്ങളെ എത്തിക്കല്ല അല്ലാ, ഞങ്ങളെ കടങ്ങൾ നീ പൊട്ടിത്തരണമല്ല, ഞങ്ങളെ ബാധ്യതകൾ നീ ഏറ്റെടുക്കണമല്ല, ധാരാളം ആളുകൾ ഈ സദസ്സിന് സഹായിച്ചിട്ടുണ്ട് സഹകരിച്ചിട്ടുണ്ട് റബ്ബേ, ബദരിയ മജ്ലിസും ഈ സ്ഥാപനവുമായി സഹായിച്ച സഹകരിച്ച സ്വദേശത്തും വിദേശത്തുമുള്ള ഈ സദസ്സിലും എല്ലാ സ്ഥലത്തുമുള്ള മുഅ്മിനുകൾ മുഅ്മിനാത്തുകൾ റബ്ബേ ധാരാളം നൽകി ഇതിന്റെ പദ്ധതികളോട് സഹകരിക്കുന്നവർ നീ അവർക്ക് ബർക്കത്ത് എത്തിക്കൊടുക്കണമല്ല, അവരുടെ പ്രയാസങ്ങൾ ഞങ്ങൾക്കും അവർക്കുമുള്ള പ്രയാസങ്ങൾ മാറ്റിത്തരണം റബ്ബേ, ഹലാലായ മുറാദുകൾ ഹാസിലാക്കണമല്ല, ഖൈറായ ആഗ്രഹങ്ങൾ സഫലീകരിച്ചിരണമല്ല, പദ്ധതികൾ നീ വിജയിപ്പിച്ചു തരണമല്ല, പദ്ധതികൾ നീ പൂർത്തിയാക്കി തരണമല്ല, അത് പൂർത്തിയാക്കാനുള്ള സാഹചര്യം നീ ഒരുക്കി തരണമല്ല റബ്ബെ, ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളെ കയ്യിൽ നീ എത്തിച്ചു തരണമല്ല, ഞങ്ങൾക്കും അവർക്കുമുള്ള ജീവിതത്തിന്റെ ബറക്കത്ത് നൽകണമല്ല, കുടുംബത്തിൽ ബറക്കത്ത് നൽകണമല്ല, വാഹനങ്ങളിൽ ബറക്കത്ത് നൽകണമല്ല, ബിസിനസ്സിലും ജോലിയിലും ബറക്കത്ത് നൽകണമല്ല റബ്ബെ, കൃഷിയിൽ ബറക്കത്ത് നൽകണമല്ല,
സമ്പത്തിലും സന്താനങ്ങളിലും ബർക്കത്ത് നൽകണം അല്ലാ. വീട്ടിലും നാട്ടിലും യാത്രകളിൽ നീ ബർക്കത്ത് നൽകണം അല്ലാ. റബ്ബ് ഇതിനു വേണ്ടി ധാരാളം രക്ഷങ്ങളൊക്കെ നൽകി സഹായിച്ച സഹകരിച്ച ഈ സ്ഥലം തന്ന് സഹായിച്ച ആ സഹോദരൻ റബ്ബ് എല്ലാവർക്കും നീ ബർക്കത്ത് ഇട്ടിത്തരണം അല്ലാ. റമദാൻ ഖബൂലാക്കി തരണം അല്ലാ. റമദാൻ കൊണ്ട് വിജയിപ്പിക്കണം അല്ലാ. റബ്ബെ വീടില്ലാത്തവർക്ക് ഖൈറായ വീട് കൊടുക്കണം അല്ലാ. പണി തുടങ്ങിയവർക്ക് പൂർത്തിയായി കൊടുക്കണം അല്ലാ. മക്കളില്ലാത്ത എത്രയോ ആളുകളുണ്ട് റബ്ബെ, ബദരീങ്ങളെ പറക്കത്തുകൊണ്ട് അവരെ തവസ്സിലാക്കി ചോദിച്ചപ്പോ റബ്ബെ ഡോക്ടർ മക്കളാകൂല എന്ന് പറഞ്ഞ ആളുകൾക്ക് പോലും എല്ലാ ടെസ്റ്റും നടത്തിയ അവസാനം റബ്ബെ ബദരീങ്ങളുടെ പറക്കത്തുകൊണ്ട് മക്കളാകണമെന്നുള്ള നെയ്യത്തിൽ വന്ന റബ്ബെ എത്രയോ മുഅ്മിനുകൾക്ക് മക്കളെ കൊടുത്ത റബ്ബാണ്. സ്വാലിഹായ മക്കളെ കൊടുക്കണം അല്ലാ. സ്വാലിഹായ മക്കളെ കൊടുക്കണം അല്ലാ. റബ്ബ് ഈ സദസ്സിൽ വന്ന എത്രയോ മുഅ്മിനുകൾ മുഅ്മിനാത്തുകൾ സ്വാലിഹായ മക്കളെ കൊടുക്കണം അല്ലാ. ഉള്ള മക്കളെ ഞങ്ങൾക്ക് സ്വാലിഹീങ്ങളാക്കി തരണം അല്ലാ. വിവാഹ പ്രായമെത്തിയിട്ട് കല്യാണം ശരിയാകാതെ വിഷമിക്കുന്നവർക്ക് യോജിച്ച ഇണകളെ കൊടുത്ത് സന്തോഷമുള്ള ജീവിതത്തിന്റെ കവാടം നീ തുറന്നു കൊടുക്കണം അല്ലാ. റബ്ബേ കടങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, ലക്ഷങ്ങൾ കടങ്ങളുള്ളവര്, പതിനായിരങ്ങൾ കടങ്ങളുള്ളവര്, വീട്ടാനുള്ള സാമ്പത്തികം ഞങ്ങൾക്കും അവർക്കുമുള്ള കയ്യിൽ നീ എത്തിച്ചു തരണം റബ്ബേ. ദുനിയാവിൽ ഞങ്ങളെ ബഷളാക്കല്ല അല്ലാ. റബ്ബേ ജനങ്ങൾക്കിടയിൽ ഞങ്ങളെ ഫളീഹത്തിലാക്കല്ല അല്ലാ, ദില്ലത്തിലാക്കല്ല അല്ലാ. ഇസ്സത്തുള്ള ജീവിതം നൽകണം അല്ലാ, ഹിമ്മത്തുള്ള ജീവിതം നൽകണം അല്ലാ, ആഫിയത്തുള്ള ജീവിതം നൽകണം അല്ലാ. മാരക രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. റബ്ബെ എത്രയോ രോഗികൾ സദസ്സിൽ ഒന്നും വല്ലാതെയും ഹോസ്പിറ്റലിലുമുള്ള എത്രയോ രോഗികൾ ക്യാൻസർ അടക്കമുള്ള പല രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ റബ്ബെ പാവങ്ങളായ ഞങ്ങളെ മുമ്പിൽ വന്ന് കണ്ണു ജലിപ്പിക്കുമ്പോ ഉമ്മമാർക്കും ഉപ്പമാർക്കും മക്കൾക്കൊക്കെ രോഗങ്ങൾ വന്നിട്ട് റബ്ബേ കണ്ണുനീര് കുടിക്കുന്ന എത്രയോ കുടുംബങ്ങൾ നിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ച് ബദരീങ്ങളെ സദസ്സിൽ ദുആ ചെയ്യാൻ പാവങ്ങളായ ഞങ്ങളോട് ഏൽപ്പിച്ചിട്ടുണ്ട്. ചോദിക്കാൻ ഞങ്ങൾക്ക് അർഹതയില്ല അല്ലാ, ഞങ്ങൾക്കതിനുള്ള അർഹതയില്ല റബ്ബേ. പാപത്തിന്റെ കരങ്ങളാണ് ഉയർത്താനുള്ളത് റബ്ബെ. ഹറാമിനെ മുങ്ങിക്കുളിക്കുന്ന ജീവിതമാണ്, എന്നാലും നിന്റെ റഹ്മത്ത് വല്ലാതെ വിശാലമാണല്ലോ റബ്ബേ. ആ റഹ്മത്ത് കൊണ്ട് നിന്നിലേക്ക് കേദിച്ചു മടങ്ങുന്ന ആളുകളെ നീ സ്വീകരിച്ചിട്ടുണ്ടല്ലോ അല്ലാ. ആ റഹ്മത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെയും ഞങ്ങളെ മുഹിബീങ്ങളെയും പൊതിയണം അല്ലാ. റബ്ബെ ആ റഹ്മത്ത് കൊണ്ട് രോഗികൾക്ക് ശിഫ കൊടുക്കണം അല്ലാ. ശരീരത്തിന്റെ എവിടെ ക്യാൻസർ ബാധിച്ചിട്ടുണ്ടെങ്കിലും റബ്ബേ അത് ഹാർട്ടിനും ലിവറിനും കുടലിനും ക്യാൻസർ ബാധിച്ചു, മജ്ജയിലും ബ്ലഡിനൊക്കെ അങ്ങനെ ക്യാൻസർ ബാധിച്ച് എല്ലാ അവയവത്തിലും ക്യാൻസർ ബാധിച്ച് ഒരു പ്രതീക്ഷയുമില്ലാതെ ഡോക്ടർമാര് ദിവസങ്ങളും ആഴ്ചകളും ജീവിക്കാനുള്ള കാലാവധി എഴുതി കൊടുത്ത രോഗികളുണ്ട് റബ്ബേ. നിന്റെ റഹ്മത്തിനാണ് കുടുംബങ്ങളെ പ്രതീക്ഷ അല്ലാ. ബദരീങ്ങളെ കൊണ്ട് ശിഫ കൊടുക്കണം അല്ലാ. ചോദിച്ചപ്പോ ബദരീങ്ങളെ പറക്കത്തുകൊണ്ട് ശിഫ തന്നിട്ടുണ്ടല്ലോ അല്ലാ. അവർക്കുള്ള മഹത്വം കൊണ്ട് ആഫിയത്ത് കൊടുക്കണം അല്ലാ. റബ്ബേ വായിലും മണ്ണാക്കിലും ശ്വാസകോശത്തിലും കുടലിലും ക്യാൻസർ ബാധിച്ചവരുണ്ട്, നീ ശിഫ കൊടുക്കണം അല്ലാ. ലിവറിന് ക്യാൻസർ ബാധിച്ചവര്, നട്ടെല്ലിന് ക്യാൻസർ ബാധിച്ചവര്, കാൽമുട്ടിന് ക്യാൻസർ ബാധിച്ചവര്, ബ്ലഡ് ക്യാൻസർ ബാധിച്ചവര്, മജ്ജയില് ക്യാൻസർ ബാധിച്ചവര്, എവിടെ ക്യാൻസർ ബാധിച്ചിട്ടുണ്ടെങ്കിലും റബ്ബേ നീ മരുന്നില്ലാതെ ശിഫയാക്കാൻ കഴിവുള്ള റബ്ബാണ് അല്ലാ. മരുന്നൊരു സബബായി വെച്ചെന്ന് മാത്രം, ഒരു നൂല് കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു വെള്ളം കുടിച്ചാൽ അതിലൊക്കെ ശിഫയാക്കാൻ കഴിവുള്ള റബ്ബാണ്. ഒന്നും കെട്ടാതെ തന്നെ കുടിക്കാതെ തന്നെ ശിഫയാക്കാൻ കഴിവുള്ള റബ്ബാണ് നീ. റബ്ബ നിന്റെ മഹദു ഫദല് കൊണ്ട് ഏത് സബബ് കൊണ്ട് ബന്ധപ്പെട്ടാലും നീ ശിഫ നൽകണം റബ്ബേ. നീ ശിഫ കൊടുക്കണം അല്ലാ. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലെയുള്ള കൊണ്ട് കഷ്ടപ്പെടുന്നവര്, അൾസറസിറ്റി, യൂറിക്, സോറിയാസ് പോലെയുള്ള വെരിക്കോസ് വൈം പോലെയുള്ള അവനെ കൊണ്ട് കഷ്ടപ്പെടുന്നവര്, റബ്ബ കുഷ്ഠരോഗം വള്ളപ്പാണ്ട് കൊണ്ട് കഷ്ടപ്പെടുന്നവര് എല്ലാവർക്കും ശിഫ കൊടുക്കണം അല്ലാ. ആഫിയത്ത് കൊടുക്കണം അല്ലാ. ശരീരത്തിന്റെ പല ഭാഗത്തും പലവിധ മാറാത്ത വേദനകളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റബ്ബേ. മാറാത്ത ഡിസ്ക് വേദന, കാൽമുട്ട് വേദന, കൈവേദന കൊണ്ട് കഷ്ടപ്പെടുന്നവര്, മാറാത്ത തലവേദനകൾ കൊണ്ട് വർഷങ്ങളായി ചികിത്സ എടുക്കുന്നവർ റബ്ബേ, എല്ലാം ഈ ബദരീങ്ങളെ പറക്കത്തുകൊണ്ട്, ഈ സദസ്സിന്റെ പറക്കത്തുകൊണ്ട്, ബദരീങ്ങളെ പേര് ചൊല്ലി ഊതുന്ന വള്ളത്തിന്റെ പറക്കത്ത്,
اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين صلى الله وسلم على خير خلقه سيدنا محمد واله وصحبه اجمعين سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين പ്രിയമുള്ളവരെ, എല്ലാവരും സാവധാനത്തോടുകൂടെ കടന്ന് വന്ന് തങ്ങളുടെ കൈ മുസാഫാത്ത് ചെയ്ത് നിങ്ങളുടെ ഇഫ്താർ കിറ്റ് നിങ്ങൾ ഏറ്റുവാങ്ങേണ്ടതാണ്. കൈ മുസാഫാത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി
سبحان الله العظيم وبحمده أستغفر الله സ്ത്രീകൾക്ക് കിട്ട് വിതരണം ചെയ്തിരിക്കുകയാണ്. ആരും വാങ്ങാതെ പോകരുത്. വളരെ സാവധാനത്തോടുകൂടെ കടന്നു വന്ന് തങ്ങളുടെ കൈ മുസഫാഅത്ത് ചെയ്ത് സദഖ ഉണ്ടെങ്കിൽ കൊടുത്ത് റമദാനിന്റെ ബറക്കത്തും കൂടെ എടുത്ത് കിട്ട് വാങ്ങി സൗകര്യം പോലെ നിങ്ങൾ നോമ്പ് തുറക്കേണ്ടതാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി